Krishna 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 Hare Ram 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 Hare Hare Krishna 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 Hare Hare Ram Krishna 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 Hare Ram Ram Krishna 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 Hare Krishna Om Ajnanatimirandasya Jnananjanashalakhya Chakshurunmilitam Yena Tasmai Shri Guruve Namaha Shri Chaitanya Manobhishtam Sthapitam Yena Bhutale Swayam Rupa Gadamahyam Dadati Swapadandiham Vandeham Shri Guru Shri Yuddhapadakamalam Shri Gurum Vaishnavamscha Shri Rupam Sagrajatam Sagana Raghunathanidam Tam Sajivam Sadhvaitam Savadutam Parijana Saitam Krishna Chaitanya Devam Shri Radha Krishna Padan Sagana Lalita Shri Vishakhanidamscha हे कृष्णा करुणा सिंधु दीनबंधो जगत्पते गोपेशा गोपिका कांदा राधा कांदस्तुते तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदांत स्वामिनिति नामिने नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 Ram Hare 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 Krishna कृष्ण कृष्ण हरे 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 राम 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 हरे Ram Hare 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 Krishna कृष्ण Hare कृष्ण Krishna कृष्ण Krishna Hare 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 Ram Hare Ram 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 Hare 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 Krishna ഹരേ കൃഷ്ണ മാതാജി സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ അല്ലെ? Hare ക്ലിയർ Krishna ഹരേ കൃഷ്ണ മാതാജി കേൾക്കുന്നുണ്ട്. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഭക്തിരസാമൃത സിന്ധു ലെവൽ 3 സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മള് അധ്യായം 4 കണ്ടു. ഇന്ന് നമ്മള് അധ്യായം 5ലേക്ക് കടക്കുകയാണ്. അധ്യായം 4 കടക്കുന്നതിന് മുമ്പ് ആദ്യം തന്നെ ശ്രീ രാധാ ഗോവിന്ദന്റെ അനുഗ്രഹത്തോടു കൂടി നമുക്ക് തുടങ്ങാം. ഹരേ കൃഷ്ണ. അധ്യായം 4 നമ്മൾ എന്തായിരുന്നു കണ്ടത്? ഏറ്റവും മുക്തിക്കുള്ള കാര്യങ്ങൾ, മുക്തിയെ കുറിച്ച് പറഞ്ഞു. അപ്പൊ ഭക്തന്മാർ എന്താണ് ആഗ്രഹിക്കുന്നത്? ഇതിൽ ഏത് മുക്തി വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്? മുക്തി ആഗ്രഹിക്കുന്നില്ല. വേണ്ട. എവിടെ പോയി ഭഗവാന്റെ ഭക്തിയുത സേവനം ചെയ്യാൻ പറ്റും. എപ്പോഴും ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ ഇരിക്കാനും ഭക്തന്മാരുടെ കൂടെ ഇരുന്ന് ഭഗവാനെ കുറിച്ച് കീർത്തനം ചൊല്ലാനും കഥകൾ കേൾക്കാനും ഭഗവാന്റെ ലീലകൾ കേൾക്കാനും മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. ഭക്തന്മാര് മുക്തി ആഗ്രഹിക്കുന്നില്ല. അതുപോലെ ഈ ഏറ്റവും ഉയർന്നത് വൈകുണ്ഠ ലോകത്തിനേക്കാളും ഉയർന്നതാണ് ഗോലോക വൃന്ദാവനം. അപ്പൊ ഗോലോക വൃന്ദാവനത്തിലുള്ളവരാരും വൈകുണ്ഠത്തിൽ വരാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ വൈകുണ്ഠത്തിലുള്ളവർ വൃന്ദാവനത്തിൽ പോകാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അതിന്റെ ഉദാഹരണവും നമ്മൾ കണ്ടു. അപ്പൊ ആരാണ് അതില് ഉദാഹരണം പറഞ്ഞത് ഓർമ്മയുണ്ടോ? ഗോലോകത്ത് ഉള്ള ഭക്തൻ ഗോപകുമാരൻ. ആ ഭക്തൻ എവിടെ ചെന്നിട്ടും ഒരു സംതൃപ്തി കിട്ടുന്നില്ല. ദ്വാരകാ കൃഷ്ണനെ കണ്ടിട്ടും സംതൃപ്തി കിട്ടുന്നില്ല. ഭഗവാനെ ആരാധിക്കുന്നതിന് സംതൃപ്തി കിട്ടുന്നില്ല. വൃന്ദാവനത്തിൽ ചെന്നാലേ ആ ഒരു സംതൃപ്തി കിട്ടുന്നുള്ളൂ. അപ്പൊ വൃന്ദാവനത്തിൽ എത്തി ആരും തിരിച്ച് താഴോട്ട് വരാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ വൈകുണ്ഠത്തിലുള്ള ആരാണ് തിരിച്ചു പോകാൻ ആഗ്രഹിച്ചത്? വൃന്ദാവനത്തിൽ പോകാൻ ലക്ഷ്മി ദേവിക്ക് ആ രാസലീലയിൽ പങ്കെടുക്കാൻ ആഗ്രഹം തോന്നി. പക്ഷെ ലക്ഷ്മി ദേവിക്കും അവിടെ കടക്കാൻ സാധിച്ചില്ല. അതാണ് വൃന്ദാവനവും വൈകുണ്ഠം. അപ്പൊ ഈ പറഞ്ഞ ഈ മുക്തികളെല്ലാം വൈകുണ്ഠ ലോകത്തിലാണ്. സാരൂപ്യ മുക്തി, സാരൂപ്യം. അപ്പൊ എന്തൊക്കെയായിരുന്നു നമ്മൾ കണ്ട 5 മുക്തി? ഏതൊക്കെയാണ്? സായുജ്യമുക്തി, അതെ, സായുജ്യ മുക്തിയെ കുറിച്ച് ഒട്ടും ആഗ്രഹിക്കാത്ത ഒരെണ്ണമാണ് സായുജ്യ മുക്തി. അത് ഭഗവാനുമായിട്ട് ഒന്ന് ചേരുന്നു, ഭഗവാനുമായിട്ട് ബ്രഹ്മജ്യോതിയിലേക്ക് ലയിച്ചു ചേരുന്നു എന്നുള്ളതാണ് സായുജ്യ മുക്തി. അത് ഒരു ഭക്തന്മാരും ആഗ്രഹിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ആഗ്രഹിക്കാത്തതിന് കാരണം എന്താണ്? സായുജ്യ മുക്തി
സായുജ്യ മുക്തി ലഭിച്ച എന്താണ് പ്രശ്നം? ബ്രഹ്മജ്യോതി ലയിക്കുകയാണ്. അവിടെ ഒന്നും പിന്നെ ഭഗവാന്റെ അടുത്തേക്ക് ഇങ്ങോട്ട് വരാൻ പിന്നെ ഭക്തി സേവനം ചെയ്യാൻ ചെയ്യാൻ ഭഗവാൻ പറ്റില്ല. ഭക്തി സേവനം ഒരു ആക്ടിവിറ്റീസും ഇല്ല അവിടെ. ഭഗവാന്റെ കീർത്തനങ്ങളില്ല, ഭഗവാന്റെ ലീലകളൊന്നും പറയുന്നില്ല, ഭക്തിയുത സേവനം ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഒട്ടും ആഗ്രഹിക്കാത്തതാണ് സായുജ്യം. പിന്നെ 4 മുക്തികളാണ്. സാരൂപ്യം, ഭഗവാന്റെ അതേ രൂപം. വൈകുണ്ഠവാസികളെല്ലാം ചതുർഭുജരായിട്ട് അതേ വർണ്ണത്തിലാണ്. എന്നാൽ ഭഗവാൻ എന്നും അവരുമായിട്ടുള്ള വ്യത്യാസം എന്താണ്? എങ്ങനെയാണ് ഭഗവാനെ തിരിച്ചറിയാൻ സാധിക്കുക? ഭഗവാന് ശ്രീവത്സം വെള്ളി രോമം ഭഗവാന് മാത്രമേ ഉള്ളൂ. അപ്പൊ അത് വെച്ചിട്ടേ ഭഗവാനെ മനസ്സിലാവുന്നുള്ളൂ. കാരണം അതുപോലാണ് എല്ലാരും, അതേ രൂപം. സാലോക്യ, ഭഗവാൻ വസിക്കുന്ന അതേ ലോകത്തിലുള്ളവര്, അത് വൈകുണ്ഠവാസികൾ അതേ ലോകത്തിൽ സാലോക്യ. അതുപോലെ പിന്നെന്താണ് സാമീപ്യ, ഭഗവാന്റെ കൂടെ വസിക്കുന്നു, അതാണ് സാമീപ്യം. ഭഗവാന്റെ കൂടെ നിൽക്കാൻ സാധിച്ചത് സാമീപ്യം. പിന്നെ സാർഷ്ടി എന്ന് പറഞ്ഞാൽ ഭഗവാനുള്ള അതേ ഐശ്വര്യങ്ങൾ തന്നെ ആ ലോകത്തുള്ളവരും ആ ഐശ്വര്യം ആസ്വദിക്കുന്നു. ഇതെല്ലാം വൈകുണ്ഠത്തിൽ വരുന്ന മുക്തിയാണ്. എന്നാൽ അതിനും അപ്പുറമാണ് ഗോലോകം, വൃന്ദാവനം. ഒരു ശുദ്ധ ഭക്തൻ ഒരിടത്തും പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഭക്തിയുത സേവനം ചെയ്ത് കഴിയാൻ മാത്രമേ ആ ഒരു ശുദ്ധ ഭക്തൻ ആഗ്രഹിക്കുന്നുള്ളൂ. അതാണ് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞത്. നമുക്ക് 6 ഷഡ്ഗോസ്വാമിമാർക്കുള്ള സമർപ്പണം. നാനാശാസ്ത്ര വിചാരണൈക നിപുണോ സദ്ധർമ്മ സംസ്ഥാപകോ ലോകാനാം ഹിതകാരിണോ ത്രിഭുവനേ മാന്യോ ശരണ്യാകരോ രാധാകൃഷ്ണ പദാരവിന്ദ ഭജനാനന്ദേന മക്താലികോ വന്ദേ രൂപ സനാതനൗ രഘുയുഗോ ശ്രീജീവ ഗോപാലകോ അന്യാഭിലാഷിതാശൂന്യം ജ്ഞാനകർമാദ്യനാവൃതം അനുകൂല്യേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ സർവോപാധി വിനിർമുക്തം തത്പരത്വേന നിർമ്മലം ഋഷികേന ഋഷികേശ സേവനം ഭക്തിരുച്യതേ അത ശ്രീകൃഷ്ണനാമാദീന ഭവേത് ഗ്രാഹ്യമിന്ദ്രിയേ സേവന്മുഖേ ഹി ജിഹ്വാദൗ സ്വയമേവ സ്ഫുരത്യതഃ. ഹരേ കൃഷ്ണ. നമുക്കിനി 5ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാം. അപ്പം 4ാമത്തെ അധ്യായത്തില് നമ്മൾ 5 തരത്തിലുള്ള മുക്തിയെ കുറിച്ച് പറഞ്ഞു. അതിന് ഒരുപാട് മുക്തി വേണ്ട എന്ന് കാണിക്കാനായിട്ട് രൂപഗോസ്വാമി ഒരുപാട് റെഫറൻസ് ആണ് തന്നിരിക്കുന്നത്. പൃഥു മഹാരാജാവ് പറഞ്ഞതും എല്ലാം ശ്രീമദ് ഭാഗവതത്തിൽ നിന്ന് എടുത്തിരിക്കുകയാണ്. ഓരോ ഭക്തന്മാര് എത്ര ഭക്തന്മാരാണ് മുക്തിയെ നിരസിക്കുന്നത്. അപ്പൊ അതിന് ഒരുപാട് ഉദാഹരണങ്ങൾ രൂപഗോസ്വാമി നമുക്ക് കാണിച്ചു തന്നു. അങ്ങനെ ശുദ്ധഭക്തന്മാർ ഒന്നും ആഗ്രഹിക്കുന്നില്ല എന്ന് നമ്മൾ കണ്ടു. ഇനി അടുത്തത് 5ാമത്തെ അധ്യായം, ഭക്തി സേവനത്തിന്റെ പരിശുദ്ധി. ഭക്തി സേവനത്തിന്റെ പരിശുദ്ധി എന്താണ്? ഭക്തി സേവനത്തിന്റെ പരിശുദ്ധി എന്ന് പറയുമ്പോൾ നമ്മള് ഏതൊരു ആത്മസാക്ഷാത്കാര പ്രക്രിയ എടുത്താലും, അതായത് ജ്ഞാനയോഗം, അഷ്ടാംഗയോഗം, കർമ്മയോഗം, എന്തൊക്കെ എടുത്താൽ തന്നെയും അതിന് ബാഹ്യമായിട്ട് ഏതേലും ഒരു കാര്യത്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ആ ഒരു ബാഹ്യമായിട്ടുള്ള കാര്യം ഉണ്ടെങ്കിലേ ഈ പറയുന്ന പ്രക്രിയ ചെയ്യാൻ പറ്റും. ഇപ്പൊ ജ്ഞാനയോഗം എടുക്കുകയാണെങ്കിൽ അവരുടെ ഇന്ദ്രിയങ്ങൾ അത്രയും ശുദ്ധീകരിച്ചതായിരിക്കണം, സമാധാനത്തോടു കൂടി മറ്റു ചിന്തകളൊന്നും ഇല്ലാതിരിക്കണം, എല്ലാം ഉപേക്ഷിക്കണം. അങ്ങനെ പോകുന്നവരാണ് ജ്ഞാനയോഗം. പിന്നെ അഷ്ടാംഗയോഗം എന്ന് പറഞ്ഞാല് നമ്മൾ വീടും കുടുംബവും എല്ലാം ഉപേക്ഷിച്ച് കാട്ടിൽ പോയി യോഗാസനം ചെയ്യുക, അത് സന്യാസി ആയിരിക്കണം. അങ്ങനെയുള്ളവർക്ക് അഷ്ടാംഗ യോഗം ചെയ്യാൻ സാധിക്കും. കർമ്മകാന്ഡം എന്ന് പറയുമ്പോൾ തന്നെ കർമ്മകാന്ഡത്തില് സമയം, സ്ഥലം, അതുപോലെ നമ്മൾ ആ കർമ്മം ചെയ്യാൻ ഉപയോഗിക്കുന്ന സാമഗ്രികൾ, ഇപ്പൊ ഓരോ മുഹൂർത്തം, കറക്റ്റ് മുഹൂർത്തമാണെങ്കിലേ ആ കർമ്മം പെർഫെക്റ്റ് ആവുകയുള്ളൂ. അതുപോലെ അതില് കർമ്മം ചെയ്യാനായിട്ട് ആ യജ്ഞങ്ങളോ എല്ലാം ചെയ്യാനായിട്ട് വരുന്ന ബ്രാഹ്മണർ അത്രയും ക്വാളിഫൈഡ് ആയിരിക്കണം. അവര് ഉച്ചരിക്കുന്ന നാമങ്ങൾ ശുദ്ധമായിരിക്കണം. ഇങ്ങനെ പല ബാഹ്യമായിട്ടുള്ള കാര്യങ്ങളും ഡിപ്പെൻഡ് ചെയ്യുന്നതാണ് മറ്റു പ്രക്രിയകൾ, ആത്മസാക്ഷാത്കാരം നേടുന്ന പ്രക്രിയകൾ. എന്നാൽ ഭക്തി സേവനം അല്ലെങ്കിൽ ഭക്തി എന്ന് പറയുന്നത് അത് അത്രയും ശുദ്ധമാണ്. ഒന്നിനെയും അത് ഡിപ്പെൻഡ് ചെയ്യുന്നില്ല.
ഇതുപോലെ ബാഹ്യമായിട്ടുള്ള ഒരു കാര്യത്തിനെയും ഡിപ്പെൻഡ് ചെയ്യാത്തതാണ്, അതാണ് ഭക്തി സേവനം. അപ്പൊ ഭക്തി സേവനത്തിൽ നമ്മൾ എന്തായിരിക്കണം, നമ്മളുടെ ജന്മത്തിനെ പോലും ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. ഇപ്പൊ ഒരാള് ബ്രാഹ്മണനാകുക എന്ന് പറഞ്ഞാൽ ജന്മം കൊണ്ട് ബ്രാഹ്മണന്റെ കുലത്തിൽ പിറന്നാലേ ബ്രാഹ്മണനാകൂ എന്ന് പറയും. പക്ഷെ ഭക്തി എന്ന് പറഞ്ഞാൽ അത്രയും ശക്തമാണ്. നമ്മൾ ജന്മം കൊണ്ട് ആരോ ആകട്ടെ നമുക്ക് ഭക്തി ചെയ്യാൻ സാധിക്കും. ഇതില് 3 കാര്യങ്ങളാണ് നമ്മുടെ ഈ ഒരു അധ്യായത്തില് പ്രഭുപാദർ പറയുന്നത്, രൂപ ഗോസ്വാമി പറഞ്ഞിട്ടുള്ളത്. പുണ്യകരമായ ജനനം. അപ്പൊ ഭക്തി ശുദ്ധവും 3 ആവശ്യകതകളിൽ നിന്ന് സ്വതന്ത്രവുമാണ്. ഈ 3 ആവശ്യകതകൾ വേണ്ട. പല കാര്യങ്ങൾക്കും ഈ ആവശ്യകതകൾ വേണം. പുണ്യകരമായ ജനനം വേണ്ട, കൂടാതെ ശുദ്ധീകരണത്തിന്റെ ആചാരങ്ങൾ വേണ്ട, വർണ്ണാശ്രമ ധർമ്മം ഇതിനെ ഒന്നും ബന്ധപ്പെട്ടിരിക്കുകയല്ല, എല്ലാത്തിൽ നിന്നും സ്വതന്ത്രമാണ് ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ അതിനെ കുറിച്ചാണ് ഈ ഒരു അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഭക്തി സേവനം എന്ന് പറഞ്ഞാൽ അത്രയും ശുദ്ധമാണ്. അപ്പൊ ഭൗതിക കാര്യങ്ങളിലോ ആത്മീയ ദീപ്തിയിൽ വലയം പ്രാപിക്കാനോ ഉള്ള താല്പര്യം നിലനിൽക്കുന്നിടത്തോളം കാലം ഒരാൾക്ക് ഭക്തിയുത സേവനത്തിന്റെ മണ്ഡലത്തിൽ കാലുകുത്താൻ സാധ്യമല്ല. അപ്പൊ നമ്മൾ ഭക്തിയുത സേവനത്തിൽ പോകണമെന്നുണ്ടെങ്കിൽ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ, അതുപോലെ ബ്രഹ്മജ്യോതിയിൽ ലയിക്കണം, എനിക്ക് മുക്തി ലഭിക്കണം എന്നുള്ള ആഗ്രഹത്തോട് പോയാൽ ഭക്തിയിലേക്ക് കടക്കാൻ സാധിക്കില്ല. എന്നാൽ ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെയോ സമൂഹത്തിന്റെയോ വർഗത്തിന്റെയോ പരിതസ്ഥിതിയുടെയോ 4 അതിരുകൾക്കുള്ളിൽ ഒതുങ്ങുന്നതല്ല. ഈ രാജ്യത്തുള്ളവർക്ക് മാത്രമേ ഭക്തി ചെയ്യാൻ സാധിക്കൂ, അല്ലെങ്കിൽ ഇന്ന വർഗത്തിലുള്ള ഒരു ഹിന്ദുക്കൾക്ക് മാത്രമേ ഭക്തി ചെയ്യാൻ സാധിക്കൂ, ഇങ്ങനെ ഒന്നിലും ഒതുങ്ങുന്നതല്ല ഭക്തി എന്ന് പറയുന്നത്. അത് എന്താണ്? ഭക്തി സേവനം സർവാതിശായിയാണ്, അഹൈതുകമാണ്. ഏതെങ്കിലും നേട്ടമോ പ്രതീക്ഷയോ ലക്ഷ്യമാക്കിയുള്ളതല്ല ഭക്തി എന്ന് പറയുന്നത്. യാതൊരു വിധമായ ഭൗതിക പരിതസ്ഥിതിയിലും നിയന്ത്രിതവുമല്ല. ഒരു ഭൗതികമായിട്ടുള്ള ഒന്നിനെയും നിയന്ത്രിതമായിട്ടുള്ളതല്ല ഭക്തി. നമ്മൾ ഭുക്തിക്കും മുക്തി, അതാണ് ഭുക്തി. ഭുക്തി എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ. മുക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പൊ ബ്രഹ്മനിൽ ലയിക്കുക, എനിക്ക് ഭഗവാനുമായിട്ട് ഒന്നാകുക എന്നുള്ള ചിന്ത. അപ്പൊ ഭുക്തിയും മുക്തിയിലുമാണ് നമ്മൾക്ക് താല്പര്യമെങ്കിൽ ഭക്തിയുത സേവനത്തിൽ നമുക്ക് ആ മണ്ഡലത്തിൽ എത്തിപ്പെടാൻ സാധിക്കുകയില്ല. അപ്പൊ ഭക്തിയുത സേവനം ഒരു ഭൗതികമായിട്ടുള്ള ഒന്നിനെയും, നമ്മൾ ഏത് സമൂഹം, ഏത് രാജ്യം, ഏത് വർഗം, ഇതിനെ ഒന്നും ബന്ധപ്പെട്ടിട്ടുള്ളതല്ല. ഇത് ഭക്തിയുത സേവനം അത്രയും ശുദ്ധമാണ്, അത്രയും ശക്തമാണ്. നമ്മൾ ഭക്തിയുത സേവനം ചെയ്തുകൊണ്ട് തന്നെ ഏത് ജന്മമെടുത്ത, ഏത് ശരീരം ലഭിച്ചാലായാലും, ഏത് മനുഷ്യജന്മം, ഏത് കുലത്തിൽ ജനിച്ചാലും നമുക്ക് അത്രയും ശുദ്ധീകരിക്കപ്പെടാൻ പറ്റും. ശുദ്ധീകരിക്കാൻ പറ്റുന്ന ഒരു പ്രക്രിയയാണ് ഭക്തിയുത സേവനം. ഇതില് നമ്മുടെ 5ാമത്തെ അധ്യായത്തില് 2ാമത്തെ പാരഗ്രാഫിൽ പറയുന്നുണ്ട് നിത്യാനന്ദ വംശം. അതായത് നിത്യാനന്ദ പ്രഭുവിന്റെ പിന്മുറക്കാര് നിത്യാനന്ദ പ്രഭു തന്റെ ലീലകളെല്ലാം അവസാനിപ്പിച്ച് പോയതിനു ശേഷം നിത്യാനന്ദ പ്രഭുവിന്റെ പിന്മുറക്കാര്, ഞങ്ങൾ നിത്യാനന്ദ വംശരാണ്, ഞങ്ങൾക്ക് മാത്രമേ ഭക്തിയുത സേവനം നടത്താൻ പറ്റൂ എന്നുള്ള രീതിയിൽ മറ്റാരും ഒന്നും ചെയ്യാൻ സാധിക്കില്ല, ഈ നിത്യാനന്ദ വംശത്തിൽ പിറന്നവർക്ക് മാത്രമേ ഭക്തി ചെയ്യാൻ സാധിക്കൂ എന്ന നിലയിലേക്ക് പോയി. പിന്നെ ഭക്തി സിദ്ധാന്ത സരസ്വതി. ആരാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ? ആരാണ്? പ്രഭുപാദരുടെ ഗുരു. പ്രഭുപാദരുടെ ഗുരുവായ ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ, അദ്ദേഹം ആ ഗൗഡിയ വൈഷ്ണവ സമ്പ്രദായത്തിലെ അത്രയും ശക്തനായ ആചാര്യനാണ്. അദ്ദേഹം ഒരുപാട് ഇതിനെതിരായിട്ട് പ്രവർത്തിച്ചു, ഇതിനെതിരായി സമരം വരെ ചെയ്തു. അങ്ങനെ കഠിനമായ സമരം ചെയ്ത് ഒടുവിൽ ജയിച്ചു. എന്താണ്? ഭക്തിയുത സേവനം ഏതെങ്കിലും ഒരു വർഗത്തിന്റെ കുത്തകയല്ല എന്ന് സ്ഥാപിക്കാൻ അദ്ദേഹത്തിന് കഴിയും. അപ്പൊ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവൻ ആര് തന്നെയായാലും അയാൾ സ്വയം ഉത്തമ ബ്രാഹ്മണന്റെ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടതായി കണക്കാക്കുന്നു. ഇത് നമ്മുടെ ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂറിന് ദീക്ഷ കിട്ടിയപ്പോൾ ഉള്ള പേരാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി. അതിനു മുമ്പുള്ള പേരെന്താണെന്നറിയോ? ദീക്ഷ കിട്ടുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ പേര് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ടോ മാതാജി?
കേൾക്കുന്നുണ്ട് മാതാജി. കേൾക്കുന്നുണ്ട്, അറിയില്ല മാതാജി. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ അദ്ദേഹം ഇതിനു മുമ്പ്, അതായത് നമ്മൾ ഒരുപാട് എന്താണ് ഒരുപാട് സമരം ചെയ്തു. അപ്പൊ ഇദ്ദേഹം ഈ വിമല പ്രസാദ് എന്നായിരുന്നു പേര്, വിമൽ പ്രസാദ്. അപ്പൊ വിമൽ പ്രസാദ് ഭയങ്കര പണ്ഡിതനാണ്. പണ്ഡിതൻ എന്ന് പറഞ്ഞാല് 7 വയസ്സിൽ 5 6 വയസ്സായപ്പോ തന്നെ ഈ ശ്ലോകങ്ങളെല്ലാം അറിയാം. അപ്പൊ ആ ചെറിയ പ്രായത്തിലെ ഈ അസ്ട്രോളജി എല്ലാം ഭയങ്കര പാണ്ഡിത്യം ഉള്ളതായിരുന്നു. കോളേജിലൊക്കെ പഠിക്കാൻ പോയി, പഠിച്ച് പ്രൊഫസേഴ്സിനെ പോലും വെല്ലുന്ന അത്രയും ഭയങ്കര പണ്ഡിതനായിരുന്നു. അപ്പൊ അദ്ദേഹം ഉടനെ അവിടുത്തെ ആ വലിയ പ്രൊഫസറിന്റെ സ്ഥാനം വരെ കൊടുത്തു. അത്രയും ഇന്റലിജന്റ് ആയിരുന്നു ഭക്തി സിദ്ധാന്ത സരസ്വതി. അപ്പൊ ബിമൽ പ്രസാദ് എന്നായിരുന്നു ആദ്യത്തെ പേര്. അപ്പൊ അദ്ദേഹം തന്റെ അച്ഛൻ ആരാണ്? ബിമൽ പ്രസാദിന്റെ, അതായത് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ പിതാവ് ആരാന്നറിയോ? ഭക്തി വിനോദ് ഠാക്കൂർ. ഭക്തി വിനോദ് ഠാക്കൂർ. അപ്പൊ ഭക്തി വിനോദ് ഠാക്കൂർ, അദ്ദേഹം ഇടയ്ക്ക് ഒരു വൈഷ്ണവരും ബ്രാഹ്മണരും തമ്മിൽ ഒരു ഡിബേറ്റ് നടന്നു. അപ്പോ ഇദ്ദേഹത്തിന് സുഖമില്ലാത്തത് കൊണ്ട് തന്റെ മകനെയാണ് ഏൽപ്പിച്ചത്. തന്റെ മകൻ അച്ഛനെ റെപ്രസെന്റ് ചെയ്ത് മകൻ പോവുകയാണ്. അപ്പൊ അവിടെ ചെന്നിട്ട് അപ്പൊ അവിടുത്തെ സംസാരം എന്ന് പറഞ്ഞാല് ബ്രാഹ്മണരാണോ വൈഷ്ണവരാണോ ആരാണ് വലുത് എന്നുള്ള രീതിയിൽ. അപ്പൊ ഇദ്ദേഹം ആദ്യം ചെന്ന് സംസാരിച്ചപ്പോ ബ്രാഹ്മണരെ നല്ല രീതിയിൽ പുകഴ്ത്തിയാണ് സംസാരിച്ചത്. ബ്രാഹ്മണ ജന്മം കിട്ടുന്നത് തന്നെ അത്രയും പുണ്യമാണ്. ഒരു ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ ദേവന്മാര് തന്നെ വന്ന് പൂജിക്കും, അത്രയും വലിയ പൊസിഷനാണെന്നൊക്കെ പറയും. അപ്പൊ ഇദ്ദേഹം ഇത് പറയുന്ന കേട്ടപ്പോ അവിടെ ഇരിക്കുന്ന ബ്രാഹ്മണരെല്ലാവരും സന്തോഷം, നമ്മളെ സൈഡിലുള്ള ആളാണ്. അതായത് ഒരു കോൺഗ്രസ്സുകാരൻ ചെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടുത്ത് ചെന്നിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭയങ്കര സംഭവമാണെന്നൊക്കെ ഇങ്ങനെ പറയുന്ന ആ ഒരു രീതിയിൽ. അപ്പം വൈഷ്ണവനായിട്ട് വന്നിട്ട് ബ്രാഹ്മണനെ പുകഴ്ത്തി പറയുന്നു. അത്രയും പറഞ്ഞതിന് ശേഷം ബിമൽ പ്രസാദ് അതിനുശേഷം പറയുകയാണ്, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഒരു വൈഷ്ണവൻ ബ്രാഹ്മണനേക്കാളും ഉയർന്നതാണ്. ബ്രഹ്മനെ അറിഞ്ഞവനാണ് ബ്രാഹ്മണൻ, ഭഗവാനെ അറിഞ്ഞവനാണ് വൈഷ്ണവൻ. ഒരു ഭക്തൻ ഒരു ഭഗവാന്റെ ഭക്തനായി കഴിഞ്ഞാൽ അപ്പോ തന്നെ അയാൾ ബ്രാഹ്മണനായി കഴിഞ്ഞു. ബ്രാഹ്മണന്റെ സ്റ്റാൻഡേർഡ് ഒന്നും ഫോളോ ചെയ്തില്ലെങ്കിൽ പോലും അദ്ദേഹം ഒരു ബ്രാഹ്മണനായി കഴിഞ്ഞു. അപ്പൊ അത്രയും ബ്രാഹ്മണിക്കൽ ക്വാളിറ്റിയിലേക്ക് ഉയർന്നു വന്ന എല്ലാ ചിട്ടകളും അനുസരിക്കുന്ന ഭഗവാന്റെ ഭക്തനായ ഒരു വ്യക്തിയുടെ സ്ഥാനം പിന്നെ പറയാനുണ്ടോ? അപ്പോ അവരാണ് ഏറ്റവും, ജന്മത്തെ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. ഏതൊരു മനുഷ്യനായാലും ഏത് കുലത്തിൽ ജനിച്ചാലും അവൻ ഭഗവാന്റെ ഭക്തനായോ അവൻ ബ്രാഹ്മണനായി കഴിഞ്ഞു. പിന്നീട് അവൻ കൂടുതൽ ഭക്തി ചെയ്ത് ശുദ്ധീകരിക്കപ്പെടുമ്പോൾ ബ്രാഹ്മണനേക്കാളും ഉയർന്നവനായി കഴിഞ്ഞു. അപ്പൊ അങ്ങനെ ആ ഒരു ഡിബേറ്റില് ഈ സംസാരം കേട്ടപ്പോ അവിടെ സദസ്സിലിരുന്ന എല്ലാരും ഭയങ്കരമായിട്ട് ആകർഷ്ടരായി ആ സംസാരത്തിൽ, ആ ഒരു ടോക്കില്. അങ്ങനെ എല്ലാരും ഓടിച്ചെന്ന് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ ആ കാൽപാദത്തിലെ ധൂളി, ആ ഒരു പൊടി കിട്ടാനായിട്ട് ഭയങ്കര അവിടെ ഒരു ഭയങ്കര റഷായിരുന്നു. അന്നേരം അവിടുത്തെ അത് ചെയ്യാന്നുള്ള ഓർഗനൈസേഴ്സ് അവര് പിന്നെ പറഞ്ഞു, അങ്ങ് ഒരു കാര്യം ചെയ്യ്, ഒരു വലിയൊരു ബക്കറ്റ് എടുത്ത് അതിൽ വെള്ളം നിറച്ചു, എന്നിട്ട് അവിടെ കാല് വെക്കാൻ പറഞ്ഞു. എന്നിട്ട് അദ്ദേഹത്തിന്റെ കാല് കഴുകി ആ ചരണാമൃതം അവിടെ ഉള്ള എല്ലാ ആൾക്കാരുടെയും മേലില് ഇങ്ങനെ തളിച്ചു കൊടുക്കാൻ തുടങ്ങി. അപ്പൊ അത്രയും അദ്ദേഹം വാദിച്ചു നമ്മുടെ വൈഷ്ണവരെ ആരാണെന്ന്. അപ്പൊ ജന്മം കൊണ്ട് ഉള്ളതല്ല വൈഷ്ണവം എന്ന് പറയുന്നത്. ഏത് കുലത്തിൽ പിറന്നാലും ഏത് ചണ്ടാളനായാൽ പോലും അവന് വൈഷ്ണവനാകാൻ സാധിക്കും. ഒരേ ഒരു കാര്യമേ ഉള്ളൂ, ഭക്തിയിൽ താല്പര്യം, ആ ഒരു ആഗ്രഹം, ഭഗവാനോടുള്ള ഭക്തി, അത് ചെയ്യാനുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ തന്നെ അവൻ അതിൽ ഉയർത്തപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതൊന്നിനെയും ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. ഒരു കാട്ടാളനായാലും ധ്രുവൻ എന്ന് പറഞ്ഞാൽ എന്താണ്? കൊച്ചുകുട്ടിയാണ്, 5 വയസ്സേ ഉള്ളൂ. അപ്പൊ അത്രയും മെച്യൂർ ആയിട്ടില്ല എങ്കിൽ പോലും അതൊന്നും നോക്കുന്നില്ല. ഈ പ്രായത്തിലെ ഭക്തി ചെയ്യാവൂ, ഭക്തിക്ക് പ്രായമില്ല, ശരീരമില്ല. ഗജേന്ദ്രൻ ഒരു മൃഗമാണ്. അത്രയും മൃഗത്തിന്റെ ബുദ്ധി എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ബുദ്ധിയെക്കാളും കുറവാണ്. എന്നിട്ടും ഗജേന്ദ്രൻ ഭക്തനായി. കുബ്ജ എങ്ങനെയാണ്? സൗന്ദര്യമില്ല, അപ്പൊ സൗന്ദര്യത്തെ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. വിതുരർ എന്ന് പറഞ്ഞാൽ ശൂദ്രന്റെ മകനായിട്ടുള്ള ആ വിതുരർ
ശൂദ്രനാണെങ്കിൽ പോലും ഭക്തി ചെയ്യാൻ സാധിച്ചു. സുദാമയ്ക്ക് എന്താണ് ധനമില്ല, അപ്പൊ സമ്പത്തിനെ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. ഇതൊന്നിനെയും ഡിപ്പെൻഡ് ചെയ്യാത്തതാണ് ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ അത്രയും ഉയർന്നതാണ് ഭക്തി. നമ്മൾ മനുഷ്യനല്ലെങ്കിൽ പോലും, മനുഷ്യ ശരീരമല്ലാത്ത ഏതൊക്കെ ഭക്തന്മാരെ നമുക്ക് ഉദാഹരണമായിട്ട് പറയാം? മനുഷ്യ ശരീരമല്ലാഞ്ഞിട്ടും ഭക്തന്മാരായവർ: ഗജേന്ദ്രൻ, ഹനുമാൻ, ജടായു, ഹരിബോൾ, ജാംബവാൻ, അല്ലെ? അങ്ങനെ എത്ര ഉദാഹരണങ്ങൾ നമുക്ക് പറയാം. അതുപോലെ താഴ്ന്ന കുലത്തിലാണെങ്കിൽ പോലും ഭക്തി ചെയ്യാൻ സാധിച്ചു. വിതുരർ, പിന്നെ നമ്മുടെ ശബരി ആ കാട്ടുജാതിയിൽ ജനിച്ചതാണ് ശബരി. അപ്പൊ അത്രയും ശുദ്ധ ഭക്തിയിലേക്ക് ഉയർന്ന വ്യക്തികളാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളൊക്കെ ആണെങ്കിൽ എന്തെല്ലാം നോക്കും. ഒരു വിവാഹം, ഒരു കല്യാണം എടുക്കുകയാണെങ്കിൽ തന്നെ ആ പെൺകുട്ടിയുടെ സൗന്ദര്യം നോക്കും, വീട്ടുകാര്യം നോക്കും, അവരുടെ എഡ്യൂക്കേഷൻ, സാമ്പത്തിക സ്ഥിതി എവിടെയാണ്, എന്തെല്ലാം നോക്കിയാണ് ഒരു കല്യാണം തന്നെ നടത്താൻ നോക്കുന്നത്. പക്ഷെ ഭക്തി എന്ന് പറയുന്നത് ഇതൊന്നിനെയും നോക്കുന്നില്ല. അപ്പൊ നമ്മളൊരു ഭക്തനുമായിട്ടുള്ള സമ്പർക്കം കൊണ്ട് തന്നെ ആ ഭക്തൻ ഭക്തിയിലേക്ക് നമുക്ക് ഉയരാൻ സാധിക്കും. അപ്പൊ ഈ പറഞ്ഞ ഈ നമുക്ക് മൃഗാരി എന്ന് പറയുന്ന ആ വേട്ടക്കാരൻ എങ്ങനെയാണ് ഭക്തനായത്? നാരദ മുനിയുമായിട്ടുള്ള സമ്പർക്കത്താൽ ഭക്തനായി മാറി. അപ്പൊ എല്ലാവർക്കും ഒരു പഴയ ജന്മത്തില് എവിടെയെങ്കിലും ആ ജന്മത്തിലോ എവിടെയെങ്കിലും ഒരു വൈഷ്ണവനുമായിട്ടുള്ള ആ ഒരു അസോസിയേഷൻ ഉണ്ടാവും. ഇപ്പൊ കുബ്ജയുടെ കാര്യം പറഞ്ഞാൽ, കുബ്ജയ്ക്ക് കഴിഞ്ഞ ജന്മം കുബ്ജ നാരദ മുനിയുമായിട്ട് ഒരു കാണാൻ സാധിച്ചു. വൃന്ദാവനത്തിലെ ഗോപിമാർക്കെല്ലാം ഭക്തന്മാർക്കൊക്കെ സേവനം ചെയ്യാൻ കഴിഞ്ഞ ജന്മത്തിൽ സാധിച്ചു. അങ്ങനെ ഒരുപാട് എവിടെയെങ്കിലും ഒക്കെ നമ്മൾ എന്തോ ഒരു അജ്ഞാത സുകൃതി ചെയ്തത് കൊണ്ട് നമുക്ക് ആ ഒരു ഭക്തിയിൽ മുന്നേറാൻ സാധിച്ചു. അപ്പൊ നമ്മൾ ഭക്തി വരുന്നതിന് ഏത് ജന്മം എന്നുള്ളതിന് ഒരു പ്രസക്തിയുമില്ല. ഏത് ജന്മമായാലും ഏത് കുലത്തിൽ പിറന്നാലും നമുക്ക് ഭക്തി ചെയ്യാൻ സാധിക്കും. ഭക്തി ചെയ്യുന്നതോടുകൂടി തന്നെ നമ്മൾ ശുദ്ധീകരിക്കപ്പെടുകയാണ്. നമ്മൾ ഏത് കുലത്തിലാണെങ്കിലും നമ്മൾ ഉയർന്നു വരികയാണ് ചെയ്യുന്നത്. പ്രഭുപാദർ ഒരുപാട് ഇങ്ങനെ ക്രിറ്റിസിസം കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം പ്രഭുപാദർ ബ്രാഹ്മണിക്കൽ ദീക്ഷ ഈ ഫോറിനേഴ്സിനൊക്കെ കൊടുത്തു, അല്ലെ? വിദേശികൾക്ക്. അവരാണെങ്കിൽ അവര് ഏത് കുലത്തില് അത്രയും താഴ്ന്ന രീതിയിൽ ജീവിച്ചു വന്ന ആൾക്കാരാണ്. അപ്പൊ അവരെയൊക്കെ ഇങ്ങനെ ദീക്ഷ കൊടുത്ത് ബ്രാഹ്മണനാക്കി സനാതനധർമ്മം പഠിപ്പിച്ചു. അവരെല്ലാം ഈ വിഗ്രഹ ആരാധന ചെയ്യാൻ തുടങ്ങി. പൂണൂല് കൊടുക്കുന്നു. ഇതെല്ലാം ഈ സാധാ ഇങ്ങനെ ഫാമിലി, ഞാൻ ബ്രാഹ്മൺ കുലത്തിൽ ജനിച്ചവരാണ് എന്ന് ചിന്തിക്കുന്ന ആൾക്കാർക്ക് അതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. കാരണം അവർ ഈ പൂണൂലൊക്കെ കൊടുക്കുകയോ ഒരു ബ്രാഹ്മണനായിട്ട് ജനിച്ചവർക്ക് മാത്രം ഉള്ളതാണ്. അങ്ങനെ അത്രയും ക്രിറ്റിസിസം പ്രഭുപാദർ ഒരുപാട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ പറയും പ്രഭുപാദർ എല്ലാരെയും കൺവേർട്ട് ചെയ്യാണ്. ഇതൊരു ക്രിസ്ത്യൻസിനെയോ മുസ്ലിംസിനെയോ കൺവേർട്ട് ചെയ്യുന്ന പോലൊന്നുമല്ല. പ്രഭുപാദർ എന്താ ചെയ്തത്? എല്ലാവർക്കും പ്രഭാഷണം കൊടുക്കുകയാണ്. നമ്മൾ ഈ മനുഷ്യ ജന്മം അത് ഭഗവാന് വേണ്ടി അർപ്പിക്കാനുള്ളതാണ്. അത് ഏത് ക്രിസ്ത്യനോ മുസ്ലിമോ ആരോ ആകട്ടെ, ഇത് ഹിന്ദുക്കൾക്ക് മാത്രമുള്ളതും അല്ല, എല്ലാം മനുഷ്യനായി ജനിച്ച എല്ലാവർക്കും ഉള്ളതാണ്. അങ്ങനെ പക്ഷെ പ്രഭുപാദർ ഉറച്ചു നിൽക്കുകയാണ്. രൂപ ഗോസ്വാമിയുടെ ഈ ഗോസ്വാമിമാരുടെ ആചാര്യന്മാരെല്ലാരും രൂപ ഗോസ്വാമിയുടെ ഭക്തിരസാമൃത സിന്ധുവിൽ തന്നെ എഴുതിയിട്ടുണ്ട് ആർക്കാണ് ഭക്തി ചെയ്യാൻ സാധിക്കുന്നത്. ഭക്തി എന്ന് പറയുന്നത് ഒരു ജന്മം കൊണ്ട് നിൽക്കുന്ന ഒന്ന് അല്ല എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പൊ ഭക്തി സേവനത്തിന്റെ പരിശുദ്ധി: ശുദ്ധ ഭക്തിയുത സേവനം തികച്ചും സ്വയം പര്യാപ്തവും സ്വതന്ത്രവുമാണ്. ഭക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് വേദശാസ്ത്രങ്ങൾ, വർണ്ണാശ്രമ ധർമ്മം, ഇതിനെ ഒന്നും ഇതൊന്നും ആവശ്യമില്ല. ഒരു ബാഹ്യമായിട്ടുള്ള ഒരു വസ്തുവിനെയും ഡിപ്പെൻഡ് ചെയ്യുന്നതല്ല ഭക്തി. ഭക്തി ശുദ്ധവും 3 ആവശ്യകതകളിൽ നിന്ന് സ്വതന്ത്രവുമാണ്. 3 ആവശ്യകതകൾ: പുണ്യകരമായ ജനനം, ഈ ജനനം ഏതായാലും അതിൽ നിന്ന് സ്വതന്ത്രമാണ്. ശ്രീമദ് ഭാഗവതത്തിലുള്ള ആ ശ്ലോകം സവൈ പുംസാം പരോധർമ്മോ യഥോ ഭക്തി രഥോക്ഷജ, ആ ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ഭക്തി സേവനത്തിന് ഭൗതികമായ കാരണം ഒന്നുമില്ല. എല്ലാ ജീവികളുടെയും ഭരണഘടനാപരമായ എല്ലാ പദവികളും
തുറന്നു കൊടുക്കുകയാണ്. അപ്പോ ഭൗതികമായിട്ടുള്ള ഒന്നിനെയും ചെക്ക് ചെയ്തല്ല ഭക്തി ചെയ്യുന്നത്. അതാണ് ആദ്യം പറയുന്നത്. എല്ലാവർക്കുമായി തുറന്ന പൊതുവിതരണം സ്ഥാപിക്കാൻ കഠിനമായി പരിശ്രമിച്ചു. പത്മപുരാണത്തിൽ പറയുന്നു. അപ്പൊ പത്മപുരാണത്തിൽ എന്താണ് പറയുന്നത്? നമ്മുടെ 64-ാമത്തെ പേജില് അവസാനത്തെ പാരഗ്രാഫിൽ പറയുന്നുണ്ട്. പത്മപുരാണത്തിൽ വസിഷ്ഠൻ ദിലീപിനോട് പറയുന്ന ഭാഗമാണ്. രാജൻ, ഭക്തി സേവനം നടത്താൻ എല്ലാവർക്കും അവകാശമുണ്ട്. മാഘമാസത്തിൽ പ്രഭാതസ്ഥാനം നടത്താനുള്ള അവകാശം പോലെ. അപ്പോ ഒരു നദിയില് സ്നാനം ചെയ്യാൻ, ആ നദിയില് അടുത്ത് താമസിക്കുന്ന എല്ലാവർക്കും ആ നദിയിൽ സ്നാനം ചെയ്യാൻ അവകാശമുണ്ട്. അതേപോലെ ഭക്തി ചെയ്യാൻ ഇന്ന ആൾക്ക് മാത്രമേ ഭക്തി ചെയ്യാൻ പറ്റുമെന്നില്ല. എല്ലാവർക്കും ഭക്തി ചെയ്യാനുള്ള അവകാശമുണ്ട്. തണുത്ത മാസത്തിൽ കുളിക്കാനുള്ള ഗുണനിലവാരം മാത്രമാണ് ആഗ്രഹം. അതുപോലെ ഒരാൾക്ക് ആഗ്രഹവും ആകർഷണവും ഉണ്ടെങ്കിൽ അയാൾക്ക് ഭക്തിയിൽ ഏർപ്പെടാം. അപ്പൊ എല്ലാവർക്കും അതിനുള്ള അവകാശമുണ്ട്. അയാൾക്ക് ആഗ്രഹവും അതിൽ ആകർഷണവും തോന്നിയാൽ മാത്രം മതി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഏത് മനുഷ്യനും ഭക്തി ചെയ്യാൻ സാധിക്കും എന്ന് പത്മപുരാണത്തിൽ നിന്നുള്ള തെളിവാണ് രൂപഗോസ്വാമിയുടെ പറഞ്ഞിരിക്കുന്നത്. അടുത്തത് സ്കന്ദപുരാണത്തിൽ മയൂരധ്വജം എന്ന രാജ്യത്ത് ശൂദ്രരിലും താഴെയുള്ള അധകൃത വർഗത്തിൽപ്പെട്ടവരെ ഭക്തി സേവനത്തിലെ വൈഷ്ണവ രീതിയിലേക്ക് കൊണ്ടുവരാറുണ്ട്. ശരിയായി വസ്ത്രം ധരിച്ച് നെറ്റിയിൽ തിലകവും കയ്യിൽ ജപമാലയും കഴുത്തിൽ തുളസിമാലയുമായി നിൽക്കുന്ന അവരെ കണ്ടാൽ അവർ വൈകുണ്ഠത്തിൽ നിന്ന് വന്നവരാണെന്നേ തോന്നും. സാധാരണ ബ്രാഹ്മണരെ വെല്ലുന്ന സൗന്ദര്യമാണ് അവർക്കുള്ളത്. അപ്പം ശൂദ്രരെക്കാളും താഴ്ന്ന കുലത്തിൽപ്പെട്ട ആൾക്കാരാണ്. അത്രയും താഴ്ന്നവരായിട്ട് പോലും അവർ ഉയർന്ന ബ്രാഹ്മണരെക്കാൾ ശുദ്ധീകരിക്കപ്പെട്ടു. എങ്ങനെയാണ്? ആ ഭഗവത് സേവനത്തിൽ കൂടെ ഭക്തിയുത സേവനം ചെയ്ത് ആ വൈഷ്ണവ രീതിയിലേക്ക് ഉയർന്നപ്പോൾ ബ്രാഹ്മണരെ വെല്ലുന്ന രീതിയിലായി മാറി. അടുത്തത് ഹരിഭക്തി വിലാസത്തിൽ പറയുന്നു, ആൽക്കമിക്ക് ഇരുമ്പിനെ സ്വർണമാക്കി മാറ്റാൻ കഴിയും. അതുപോലെ തന്നെ താഴ്ന്ന ജന്മ സ്വഭാവത്തെ ഏറ്റവും വലിയ വിശുദ്ധനാക്കി മാറ്റാൻ സാധിക്കും. ഇപ്പം ഇരുമ്പിനെ എങ്ങനെയാണോ സ്വർണമാക്കുന്നത്, ആൽക്കമിക്ക് യൂസ് ചെയ്ത് ഇരുമ്പിനെ സ്വർണമാക്കുന്നു എന്ന് പറയും. അതേപോലെ നമ്മൾ ഏത് ജന്മത്തിൽ പിറന്നാലും ഭക്തിയുത സേവനം ചെയ്താൽ സ്വർണം പോലെ നമ്മളും പരിശുദ്ധരാകുന്നു. അപ്പൊ ശരിയായ അധികാരിയുടെ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു യഥാർത്ഥ ആത്മീയ ആചാര്യന് ആരെ വേണമെങ്കിലും വൈഷ്ണവ വിശ്വാസിയാക്കി മാറ്റാനാകും. അങ്ങനെ ആർക്കും ഉത്തമ ബ്രാഹ്മണരാകാൻ സാധിക്കും. അപ്പൊ ഇതാണ് ഇതിൽ പറയുന്നത്. അപ്പൊ വൈഷ്ണവരാകാനായിട്ട് നമ്മളുടെ ജനനം ഒരു ക്രൈറ്റീരിയ അല്ല. ഏത് കുലത്തിൽ ജനിച്ചാലും, എത്ര താഴ്ന്നവരാണെങ്കിലും, ചണ്ടാലനായാൽ പോലും ഭക്തിയിൽ ആഗ്രഹവും ആകർഷണവും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭക്തിയിൽ ഉയർന്ന് ബ്രാഹ്മണരെക്കാളും ഉയർന്ന ആ ഒരു ലെവലില് എത്താൻ സാധിക്കും. ആ വലിയ വൈഷ്ണവനാകാൻ സാധിക്കും. നമ്മൾ എന്ത് ചെയ്യണം? എന്താണ് അതിന് ചെയ്യേണ്ടത്? ഭക്തിയുത സേവനം, ഒരു യഥാർത്ഥ ആചാര്യൻ, ആധികാരികമായ ആത്മീയ ആചാര്യന്റെ കീഴിൽ നമ്മൾ ഭക്തിയുത സേവനം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നമുക്കൊരു ഉത്തമ ബ്രാഹ്മണനേക്കാൾ ഉയർന്നവനാകാൻ സാധിക്കും. അപ്പൊ ഇങ്ങനെ വൈഷ്ണവനായി തീരുന്നതോടെ ഉത്തരവാദിത്വം ഒന്നും തീർന്നെന്ന് വിചാരിക്കല്ലേ. നമ്മളിപ്പോ ദീക്ഷ എടുത്തു കഴിഞ്ഞു. അപ്പോ ഞാൻ ദീക്ഷ എടുത്തു, ഞാൻ ശുദ്ധനായി, ബ്രാഹ്മണനായി, അപ്പൊ ഇനി കുഴപ്പമൊന്നുമില്ല. അങ്ങനെയല്ല, അതൊരു തുടക്കമാണ്. തുടർന്നും നമ്മൾ ആ ചിട്ടയോടുകൂടി ജീവിക്കണം. അതാണ് ഏറ്റവും പ്രധാനം. ഇത് കിട്ടിക്കഴിഞ്ഞു, ഞാൻ വൈഷ്ണവനായി എന്ന് പറഞ്ഞിരിക്കുകയല്ല. അത് തുടർന്നും ചിട്ടയോടുകൂടി രീതിയിൽ നമ്മൾ മുന്നോട്ട് പോകണം. ഇപ്പോ ഭക്തി സേവനം ചിട്ടയും ക്രമവും ചട്ടങ്ങളും കണിശമായി തന്നെ പാലിക്കുക തന്നെ വേണം. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക? നമ്മൾ ഇതൊന്നും പാലിച്ചില്ലെങ്കിൽ വീണ്ടും നമ്മൾ താഴ്ന്നു പോകും, വീണ്ടും വീണുപോകും, വീണ്ടും പഴയ പോലെ നമ്മൾ പാപങ്ങളെല്ലാം ചെയ്യാൻ സാധിക്കും. താൻ കൃഷ്ണന്റെ ശരീരത്തിന്റെ അവിഭാജ്യ ഘടകമാണെന്നും ആ ഘട്ടത്തിന്റെ മാറ്റമില്ലാത്ത ധർമ്മമാണ് പൂർണ്ണത്തെ കൃഷ്ണനെ സേവിക്കുക എന്നതെന്നും അയാൾ എപ്പോഴും ഓർക്കണം. എപ്പോഴും നമ്മൾ ഓർക്കേണ്ട ഒന്നാണ്, നമ്മളെല്ലാരും ഭഗവാന്റെ അംശമാണ്. എന്റെ ധർമ്മം ഭഗവാനെ സേവിക്കുക എന്നുള്ളതാണ്. കൃഷ്ണനെ സേവിക്കാതിരിക്കുന്നതും പതനത്തിന് കാരണമാകും. മറ്റു തരത്തിൽ പറഞ്ഞാൽ, വൈഷ്ണവ രീതി സ്വീകരിച്ചു എന്നുകൊണ്ട് മാത്രം ഉത്തമ ബ്രാഹ്മണന്റെ നിലയിലേക്ക് ഉയരുന്നില്ല. കർശനമായി അതിന്റെ തത്വങ്ങളെ അംഗീകരിച്ച് സ്വധർമ്മം മുറ തെറ്റാതെ അനുഷ്ഠിക്കുക തന്നെ വേണം. രൂപഗോസ്വാമി അതും കൂടെ എടുത്തു പറയുന്നുണ്ട്.
ഇതുപോലെ ഭക്തി ചെയ്താൽ നമ്മൾ വൈഷ്ണവനായി. പക്ഷെ വൈഷ്ണവനായി എന്ന് പറഞ്ഞിരുന്നാ മതിയോ? തുടർന്നും നമ്മൾ ആ രീതി തന്നെ മുന്നോട്ട് കർശനമായി അതിന്റെ തത്വങ്ങളെല്ലാം പാലിച്ച് മുന്നോട്ട് പോകണം. ഇല്ലെങ്കിൽ നമ്മൾ അതിൽ നിന്ന് വീണു പോകും, പതീതരായി ആകാൻ സാധ്യതയുണ്ട്. അടുത്തത് ശുദ്ധീകരണത്തിന്റെ ആചാരങ്ങൾ. ശുദ്ധീകരണത്തിന്റെ ആചാരങ്ങളാണ് പറയുന്നത്. പിന്നെ വർണ്ണാശ്രമ ധർമ്മം. ശുദ്ധീകരണത്തിന്റെ ആചാരങ്ങളിൽ അബദ്ധത്തിൽ വീണാലും കൂടുതൽ കർശനമായി ഭക്തി സേവനം ചെയ്യുക. അപ്പോ ഇവിടെ പറയുന്നുണ്ട്, ഇപ്പൊ നമുക്ക് പതനം സംഭവിച്ചാൽ, നമ്മൾ ഭക്തിയിൽ ചെയ്യുമ്പോൾ അറിയാതെയൊക്കെ നമ്മൾ ഒരുപാട് തെറ്റുകൾ ചെയ്തു പോകും. അപ്പോ പതനം സംഭവിച്ചാലും വീണു പോയാലും നമ്മൾ എന്താണ് അതിന് ഈ സാധാരണ നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്താല് പ്രായച്ചിത്തം എന്ന് പറഞ്ഞ് കർമ്മകാണ്ഡത്തിലൊക്കെ വരുമ്പോ ഇന്ന കാര്യം ചെയ്താൽ ഇന്ന പ്രായച്ചിത്തം ചെയ്യണം. അപ്പൊ നീ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തു, അതുകൊണ്ട് കുറെ ഡൊണേഷൻ കൊടുക്കൂ, അന്നദാനം ചെയ്യൂ, ബ്രാഹ്മണർക്ക് ദാനം ചെയ്യൂ, അങ്ങനെ പല പല എന്താണ് പ്രായച്ചിത്തങ്ങൾ കാണും. പക്ഷെ ഭക്തിയിൽ പ്രായച്ചിത്തം എന്നൊരു സംഭവം ഇല്ല. ഒരു വൈഷ്ണവൻ പ്രായച്ചിത്തം ചെയ്യേണ്ടതില്ല. പകരം എന്ത് ചെയ്താൽ മതി? വീണു പോയാലും നമ്മൾ തുടർന്ന് ഭക്തിയുത സേവനം പൂർണ്ണമായി പാലിക്കുക. അത് മാത്രമേ ചെയ്യാനുള്ളൂ. പ്രത്യേകിച്ചായിട്ട് നമ്മൾ പ്രായച്ചിത്തം ഒന്നും ചെയ്യാനില്ല. അതാണ് ഈ ശുദ്ധീകരണം. അങ്ങനെയുള്ള ആചാരണങ്ങളില്ല. അപ്പൊ നമ്മൾ ഭക്തിയിൽ എപ്പോഴേലും നമ്മൾ തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയാൽ കൂടുതൽ നാമം ജപിക്കുക, കൂടുതൽ ഭക്തിയുത സേവനം ചെയ്യുക. അല്ലാതെ പ്രത്യേകിച്ച് ചെയ്യാൻ പ്രായച്ചിത്തത്തിന്റെ ആവശ്യം നമ്മുടെ ഭക്തിയുത സേവനത്തിനില്ല. തുടർന്നും ഭക്തി സേവനത്തിന്റെ തത്വങ്ങൾ പൂർണ്ണമായി പാലിക്കുക മാത്രമേ വേണ്ടൂ. ഇതാണ് വൈഷ്ണവ ഭക്തി സമ്പ്രദായത്തിന്റെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു അത്ഭുതം. ചെയ്യുന്ന കാര്യം തന്നെ, അതായത് നമ്മൾ ഭക്തിയിൽ എന്താണോ ചെയ്തത് അത് കുറച്ചുകൂടെ കൂടുതലായിട്ട് നല്ല പെർഫെക്റ്റ് ആയ രീതിയിൽ ചെയ്തുകൊണ്ടേയിരിക്കുക. അങ്ങനെ നമ്മൾ വീണുപോയാലും നമ്മൾ ശുദ്ധീകരിക്കപ്പെടും. ഭക്തിമാർഗം, അതായത് ഭക്തിയുത സേവനം സ്വീകരിച്ചവർക്ക് കർമ്മമാർഗമോ ജ്ഞാനമാർഗമോ ആവശ്യമില്ല. അവിടെ അനുഷ്ഠാനങ്ങൾക്കോ തത്വചിന്തകൾക്കോ സ്ഥാനം വരുന്നില്ല. അതിനാൽ ജ്ഞാനത്തിന്റെയും കർമ്മത്തിന്റെയും ആവശ്യം ഇതിനകത്ത് വരുന്നില്ല. ഇവിടെ കൃഷ്ണൻ ഉദ്ധവരോട് പറഞ്ഞ സന്ദർഭം അതാണ് 66-ാമത്തെ പേജില് ശ്രീമദ് ഭാഗവതത്തിൽ അത് കണ്ടിരുന്നോ? അതാരെങ്കിലും ഒന്ന് വായിക്കാമോ മാതാജി? 66-ാമത്തെ പേജില് 3-ാമത്തെ പാരഗ്രാഫ്. ഹരേ കൃഷ്ണ മാതാജി, വായിക്കട്ടെ? വിജയൻ എന്നാണ് മാതാജി വായിച്ചത്. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതത്തിൽ കൃഷ്ണൻ ഉദ്ധവരോട് പറയുന്ന സന്ദർഭമാണ് ശ്രീലരൂപ ഗോസ്വാമി ഇതുമായി ബന്ധപ്പെട്ട കാര്യത്തിന് തെളിവായി ഉദ്ധരിക്കുന്നത്. കൃഷ്ണൻ പറയുന്നു, യോഗ്യതയും അയോഗ്യതയും തമ്മിൽ ഇങ്ങനെ വേർതിരിക്കാം. ഭക്തിയുത സേവനത്തിന്റെ വിധാനത്തിലെത്തിയവർ പിന്നീട് ഒരിക്കലും ഫലദായകമായ കർമ്മങ്ങളിലോ ദാർശനികമായ അഭ്യൂഹങ്ങളിലോ അഭയം തേടുകയില്ല. ഭക്തിയുത സേവനത്തിൽ ഉറച്ചു നിന്ന ആചാര്യന്മാരും പ്രമാണങ്ങളും നിർദ്ദേശിക്കുന്ന ചിട്ടകൾ അനുസരിച്ച് ജീവിക്കുന്നെങ്കിൽ അതുതന്നെയാണ് ഏറ്റവും ഉയർന്ന യോഗ്യത. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? ഭഗവാൻ തന്നെ ഇതൊരിടത്ത് പറയുകയാണ്, ഭക്തിയുത സേവനം ചെയ്യുകയാണെങ്കിൽ ഫലദായകമായ കർമ്മങ്ങളിലോ ദാർശനികമായ അഭ്യൂഹങ്ങളിലോ അഭയം തേടേണ്ട ആവശ്യമില്ല. മറ്റൊന്നിലും നമ്മൾ അഭയം തേടണ്ട. ഇതിൽ തന്നെ ഉറച്ചു നിന്നാൽ മതി. ഭക്തി സേവനത്തിൽ ഉറച്ചു നിന്ന് ആചാര്യന്മാരും പ്രമാണങ്ങളും നിർദ്ദേശിക്കുന്നത് എന്താണോ അതനുസരിച്ച് ജീവിക്കുക. അതാണ് ഏറ്റവും വലിയ യോഗ്യത എന്ന് പറയുന്നത്. ഏതെങ്കിലും ദുർജന സമ്പർക്കം മൂലം ഭക്തി സേവനത്തിൽ നമുക്ക് വീഴ്ച സംഭവിച്ചാൽ, അഥവാ ഭക്തി സേവനം പൂർത്തീകരിക്കാനാകാതെ നമ്മളിപ്പോ അകാലത്തിൽ മരിച്ചുപോയെന്ന് വിചാരിക്കാം, ഒരിക്കലും ഭക്തി നഷ്ടമാകുകയില്ല. ഭക്തി ചെയ്യുന്ന ഒന്നും നമ്മൾ ഈ ഒരു ജന്മം 10% ചെയ്താലും അത് നമ്മൾ അടുത്ത ജന്മത്തിലേക്ക് കടന്നാലും നമ്മുടെ കൂടെ തന്നെ കാണും. അതാണ് ഭക്തിയുടെ ഏറ്റവും വലിയ ഗുണം. ഒരു കാര്യവും ഭക്തിയിൽ ചെയ്യുന്ന ഒരു ചെറിയ കാര്യം പോലും നമുക്ക് നഷ്ടമാവുകയില്ല. ഇപ്പം നാരദ മുനി വ്യാസദേവനെ ഉപദേശിക്കുന്ന ഭാഗത്ത് തന്റെ നിയുക്ത കർമ്മങ്ങൾ ചെയ്യുന്നില്ല എങ്കിൽ കൂടി ശ്രീഹരിയുടെ പാതാരവിന്ദങ്ങളെ നേരിട്ട് അഭയം പ്രാപിക്കുന്നവൻ തെറ്റുകാരനാകുന്നില്ല. അതുമല്ല, ഏത് പരിതസ്ഥിതിയിലും അയാളുടെ നില സുരക്ഷിതമായിരിക്കുകയും ചെയ്യും. അപ്പൊ ഭഗവാനെ ശരണം പ്രാപിച്ചാൽ നമ്മൾ തീർച്ചയായിട്ടും സുരക്ഷിതരാണ്. അപ്പൊ നമ്മൾ വീണു പോയാലും
ഭഗവാൻ നമ്മളെ ഉയർത്തി എഴുന്നേക്കും. ആ ഒരു നമ്മൾ ചെയ്ത ഒന്നും നഷ്ടമാകുന്നില്ല, അത് വീണ്ടും നമ്മളുടെ കൂടെ തന്നെ വരും. ഭക്തി സേവനത്തിൽ ഉറച്ചു നിൽക്കുന്നതും നിയന്ത്രണ തത്വങ്ങൾ പാലിക്കുന്നതുമാണ് ഏറ്റവും നല്ല യോഗ്യത എന്ന് അവിടെ പറഞ്ഞു. ഇനി അടുത്തത് വർണ്ണാശ്രമ ധർമ്മത്തിലാണ് പറയുന്നത്. അപ്പൊ വർണ്ണാശ്രമ ധർമ്മത്തിൽ കാലഹരണപ്പെട്ടു, കാരണം അത് ക്രമേണ ഉയർത്തുന്നു, അതേസമയം നേരിട്ട് ഭഗവാനിൽ സമർപ്പിക്കാൻ നമ്മളെ സഹായിക്കുന്നു. അപ്പൊ വർണ്ണാശ്രമ ധർമ്മം എന്ന് പറയുമ്പോൾ നമ്മൾ ഓരോരുത്തരും ഓരോ ധർമ്മം ചെയ്യേണ്ടതായിട്ടുണ്ട്. തൊഴിൽപരമായിട്ട് നമുക്ക് ഓരോ കടമകൾ കാണും. അപ്പൊ ഈ കടമ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഭഗവാനെ കീഴടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും ഉയർത്തപ്പെടും. അതേസമയം നമ്മൾ ഭഗവാന് കീഴടങ്ങാതെ കടമകൾ മാത്രം ചെയ്തെന്ന് പറഞ്ഞിട്ട് അതിന് വലിയ കാര്യമില്ല. നമ്മൾ ഈ ജന്മം അത് നമ്മൾ പുണ്യം കൂട്ടുകയാണ് ചെയ്യുന്നത്. നമ്മളെ കടമയൊക്കെ അതുപോലെ ചെയ്തു. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അങ്ങനെയാണല്ലോ, ആരും ഭഗവാനിന് കീഴടങ്ങില്ല. പക്ഷെ സത്വഗുണം, ഞാൻ എല്ലാം എന്റെ നല്ല രീതിയിൽ ചെയ്യുന്നു, ആർക്കും ഒരു ദോഷമില്ല, എന്റെ കടമകളെല്ലാം നല്ല രീതിയിൽ ചെയ്യുന്നു. പക്ഷെ അങ്ങനെ ചെയ്തിട്ട് വലിയ കാര്യമില്ല. കാരണം അതുകൊണ്ട് നമ്മൾ ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് ഒരിക്കലും രക്ഷപ്പെടാൻ സാധിക്കുന്നില്ല. എന്നാൽ തൊഴിൽപരമായ കടമ അല്ലെങ്കിലും കൃഷ്ണന് കീഴടങ്ങിയാൽ ഉയർത്തപ്പെടുന്നു. അതാണ് നാരദ മുനി വ്യാസദേവനോട് ഉപദേശിക്കുന്നത്. അതേസമയം തിരിച്ചുള്ളത് ശരിയല്ല. അടുത്തത് ഋഷഭദേവൻ പുത്രന്മാരോട് പറയുന്നതാണ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇതാണ് വേറൊരു മാതാജി വായിക്കാമോ? നമ്മൾ 67ാമത്തെ വത്സല മാതാജി വായിക്കും. ഋഷഭദേവൻ പുത്രന്മാരോട് ഭാഗവതം 5 പറയുന്നു: കാമ്യകർമ്മങ്ങളിൽ ഏർപ്പെടുന്നവരുടെ നേട്ടം ജനന മരണങ്ങളുടെ പുനരാവർത്തനമാണ്. വാസുദേവന്റെ നേർക്ക് സ്നേഹം എന്ന സരള വികാരം വളർത്തിയെടുക്കാത്തിടത്തോളം കാലം അവർക്ക് ഭൗതിക പ്രകൃതിയുടെ കർക്കശമായ ഈ നിയമത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യവുമല്ല. അങ്ങനെയിരിക്കെ വർണ്ണാശ്രമങ്ങൾക്ക് അനുസൃതമായ ധർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിൽ ശ്രദ്ധരായാൽ പോലും ഭഗവാൻ വാസുദേവനെ സ്നേഹിക്കാത്തവർ തങ്ങൾക്ക് ലഭിച്ച മനുഷ്യരൂപത്തെ ദുഷിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അപ്പോ ഇവിടെ പറയുന്നു, ഋഷഭദേവൻ എന്താണ് പറയുന്നത്? വർണ്ണാശ്രമ ധർമ്മത്തെ മാത്രം മുറുക്കി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ, പക്ഷേ ശുദ്ധ ഭക്തിയുത സേവനം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആ മനുഷ്യ ജന്മത്തെ ദുഷിപ്പിക്കുകയാണ്, അത് വേസ്റ്റ് ആക്കി കളയുകയാണ്. ആ ഒരു ജന്മം കിട്ടിയിട്ടും വർണ്ണാശ്രമ ധർമ്മം മാത്രം, അതാണ് ധർമ്മം എന്ന് പറഞ്ഞ് അതിൽ ബദ്ധരായി കിടക്കുന്നു, അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്നു. എന്നാൽ വാസുദേവനില് ഒരു സ്നേഹവും കാണിക്കുന്നില്ല, വികാരം വളർത്തിയെടുക്കുന്നില്ല, ഭക്തി ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ആ ഒരു ജന്മം തന്നെ നഷ്ടപ്പെട്ടു, വെറുതെ കളഞ്ഞു എന്നാണ് ഋഷഭദേവൻ തന്റെ പുത്രന്മാർക്ക് ഉപദേശിക്കുന്നത്. അപ്പൊ വർണ്ണാശ്രമ ധർമ്മത്തിന് ഉപരിയാണ് ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ ഭക്തി ചെയ്യാതെ വർണ്ണാശ്രമം മാത്രം ചെയ്തെന്ന് പറഞ്ഞാൽ അതിൽ ഒരിക്കലും നമ്മൾക്ക് രക്ഷ നേടാൻ സാധിക്കില്ല. അടുത്തത് കൃഷ്ണൻ ഉദ്ധവരോട് പറയും. രാജി മാതാജി എന്ന് വായിക്കാമോ? വായിക്കാം മാതാജി. ഹരേ. ഭഗവാൻ ഉദ്ധവരോട് പറയുന്ന വാക്കുകൾ. ഭാഗവതം 11:32. ഇക്കാര്യം ഒന്നുകൂടി ഉറപ്പിക്കുന്നു: തന്റെ നിയുക്ത ധർമ്മങ്ങൾ മുഴുവനും ഉപേക്ഷിച്ച് എന്നിൽ പൂർണ്ണമായും അഭയം പ്രാപിക്കുകയും എന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവനാണ് ഉത്തമൻ. എന്നുവെച്ചാൽ മനുഷ്യ സ്നേഹം, ധാർമ്മിക മൂല്യം, സദാചാരം, പരാർത്ഥത, രാഷ്ട്രീയം, സാമൂഹ്യക്ഷേമം എന്നീ മേഖലകളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ഭൗതിക ലോകത്തിന്റെ കണക്കിൽ മാത്രമേ നല്ല മനുഷ്യരാകുന്നുള്ളൂ എന്നർത്ഥം. ശ്രീമദ് ഭാഗവതവും വേദപ്രമാണങ്ങളും നമ്മെ പഠിപ്പിക്കുന്നതും കൃഷ്ണാബോധമുള്ളവർ മറ്റുള്ളവരെക്കാൾ വളരെ ഉയർന്ന പടിയിലാണെന്ന് സത്യമാണ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇതാണ് അതില് എന്താണ് ഞാൻ വലിയ മനുഷ്യ സ്നേഹിയാണ്, വലിയ ധാർമ്മികനാണ്, ഒരുപാട് സദാചാര പ്രവർത്തനം ചെയ്യുന്നുണ്ട്, രാഷ്ട്രീയത്തിലെല്ലാം എല്ലാ സാമൂഹ്യ സേവനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോ ഈ ലോകത്തുള്ള ആൾക്കാർ നമ്മളെ പുകഴ്ത്തി പറയും. അവരുടെ കണ്ണിൽ നല്ല മനുഷ്യനാണ്, എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത്, മറ്റുള്ളവരെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യും. പക്ഷെ എന്താണ് ശ്രീമദ് ഭാഗവതവും പ്രമാണങ്ങളും നമ്മളെ പഠിപ്പിക്കുന്നത്? കൃഷ്ണാവബോധമുള്ളവർ മറ്റുള്ളവരെക്കാളും വളരെ ഉയർന്ന പടിയിലാണ്. എന്നാൽ വേദങ്ങൾ പ്രകാരവും ഭഗവാന്റെ കണ്ണിലും കൃഷ്ണാവബോധം ഉള്ളവരാണ് ഇപ്പൊ പറഞ്ഞ ഈ മനുഷ്യ സ്നേഹികളും ധാർമ്മികരും രാഷ്ട്രീയക്കാരും സാമൂഹ്യക്ഷേമവും എല്ലാം ചെയ്യുന്നവരെക്കാളും ഉയർന്നത്. അവര് മറ്റുള്ള ഭൗതിക ലോകത്തെ ആൾക്കാരുടെ കണ്ണിൽ വലിയ ആളായിരിക്കും, പക്ഷെ അവരുടെ ഉള്ളിൽ ഭക്തി ഇല്ല എന്നുണ്ടെങ്കിൽ അത്
ഭഗവാന്റെ കണ്ണിൽ ഒരിക്കലും അവർ വരുന്നില്ല. അപ്പം ഭക്തി ചെയ്താൽ മാത്രമേ, കൃഷ്ണാവബോധം ചെയ്യുന്നവർക്ക് മാത്രമേ ഒരു ഉയർന്ന പടിയിലാണ് എന്ന് മനസ്സിലാക്കണം. അവരത് മനസ്സിലാക്കുന്നില്ല. അപ്പൊ നമ്മൾ ഇത് വായിക്കുമ്പോൾ നമ്മൾ ഭക്തിയിൽ ഉറച്ചു നിൽക്കാനായിട്ട് നമുക്ക് തരുന്ന ഓരോ വാക്കുകളാണ് രൂപഗോസ്വാമി തന്റെ നിയുത ധർമ്മങ്ങൾ മുഴുവനും ഉപേക്ഷിച്ച് എന്നിൽ പൂർണ്ണമായി അഭയം പ്രാപിക്കുക, എന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ചെയ്യുക അവരാണ് ഏറ്റവും ഉത്തമൻ. വർണ്ണാശ്രമ ധർമ്മം ഉപേക്ഷിച്ച് എന്നെ അഭയം പ്രാപിക്കുന്ന ഏതൊരു വ്യക്തിയും ഉത്തമ വ്യക്തിയാണ് എന്ന് ഭഗവാൻ പറയും. ഇനി മഹർഷിമാര് പൂർവികരോടും ദേവന്മാരോടും കുടുംബത്തോടും സമൂഹത്തോടും ഇനി കടമില്ല എന്ന് പറയുന്നു. അപ്പൊ അത് കർദമ മുനി നിമി മഹാരാജാവിനോട് പറയുന്നതാണ്. മഹർഷിമാരോടോ പൂർവ്വ പിതാക്കളോടോ ഇതര ജീവാത്മാക്കളോടോ കുടുംബത്തോടോ സമൂഹത്തോടോ യാതൊരു ബാധ്യതയും അവശേഷിക്കുന്നില്ല. അപ്പൊ നമ്മൾ കർമ്മ കാണ്ഡ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാരിലും കടമപ്പെട്ടവരാണ്. നമ്മുടെ അമ്മയ്ക്കും അച്ഛനും കടമപ്പെട്ടതാണ്. നമുക്ക് ഇങ്ങനെ ഒരു ജന്മം തന്നത് ആ കടപ്പാട് നമ്മുടെ അമ്മയും അച്ഛനോടുണ്ട്. അതുപോലെ നമ്മൾക്ക് ദേവന്മാരുടെ അടുത്തുണ്ട്. കാരണം വെളിച്ചം, ഈ ദേവന്മാര് വെളിച്ചം തരുന്നു, മഴ തരുന്നു, കാറ്റ് തരുന്നു, നമുക്ക് ജീവിക്കാനായിട്ട് എന്തെല്ലാം ചെയ്തു തരുന്നു. അതുപോലെ വേദങ്ങൾ, ഈ വേദങ്ങൾ വ്യാസദേവനാണ് നമുക്ക് തന്നത്, വേദങ്ങൾ എഴുതി തന്നത്. അതിനു മുമ്പ് ഈ കലിയുഗം തുടങ്ങുന്നതിന് മുമ്പുള്ളവര് വ്യാസദേവൻ ഇത് രചിച്ചിട്ടില്ല. എല്ലാരും പറഞ്ഞു കൊടുക്കുകയാണ്, കേട്ട് മെമ്മറൈസ്, ആ ഒരു ഓർമ്മയിൽ വെച്ചിരിക്കുകയാണ്. എല്ലാ വേദങ്ങളും പറഞ്ഞ് ശിഷ്യന്മാര് കേട്ട് പഠിക്കുകയായിരുന്നു പണ്ട്. പിന്നീട് ഈ കലിയുഗം ഒക്കെ വന്നു തുടങ്ങി ആൾക്കാരുടെ ഓർമ്മശക്തി കുറയുന്നെന്ന് കണ്ടപ്പോ വ്യാസദേവൻ അതെല്ലാം എഴുതി സൂക്ഷിക്കണമെന്ന് അദ്ദേഹം അനുമാനിച്ചു. അങ്ങനെ പുരാണങ്ങള്, വേദാന്തങ്ങൾ, മഹാഭാരതം, ഭാഗവതം, എല്ലാ ഗ്രന്ഥങ്ങളും മുഴുവൻ അദ്ദേഹം വേർതിരിച്ച് എഴുതി. അപ്പൊ നമുക്ക് അവരടുത്ത് എല്ലാ മഹർഷിമാരോടും ശങ്കരാചാര്യർ തുടങ്ങിയവരടുത്ത് എല്ലാം കടപ്പാടാണുള്ളത്. കാരണം അവരുടെ ജ്ഞാനം നമ്മൾ ഉപയോഗിക്കുന്നു. നമ്മളുടെ പൂർവികരെടുത്തും നമ്മളുടെ അമ്മയും അച്ഛൻ്റെ അടുത്തും നമുക്ക് ജന്മം തന്നതാണ് അമ്മയും അച്ഛനും. അതിനു മുമ്പുള്ള പൂർവികർ, അവരാണ് നമുക്ക് നമ്മളുടെ അമ്മയ്ക്കും അച്ഛനും ജന്മം തന്നത്. അങ്ങനെ കടപ്പാടെന്ന് പറയുമ്പോ എല്ലായിടത്തും കടപ്പാട് വരികയാണ്. അപ്പോ നമ്മള് ഈ ഒരു കടപ്പാടിന് വേണ്ടിയാണ് മരണശേഷം പിണ്ഡം അർപ്പിക്കുന്നത്. പേരും പെരുമയും സമ്പത്തും എല്ലാം നാം അവരുടെ പേരും അവരുടെ സമ്പത്തും, നമ്മുടെ പൂർവികരുടെ സമ്പത്ത് നമ്മൾ ഉപയോഗിക്കുന്നു, ആ ഒരു പേര് നമ്മൾ ഉപയോഗിക്കുന്നു, നമ്മുടെ അച്ഛനും അമ്മയും സമ്പാദിക്കുന്നത് നമ്മൾ ഉപയോഗിക്കുന്നു. അപ്പൊ ഇതിനെല്ലാം നമ്മൾ കടപ്പെട്ടവരാണ്. ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, മനുഷ്യവർഗം, മൊത്തത്തിൽ നമുക്ക് പലതരത്തിലുള്ള സഹായം തരുന്ന ജീവജാലങ്ങളുണ്ട്. നമ്മൾ അവരുടെ അടുത്തെല്ലാം കടപ്പാടിന്റെ ആ ഒരു പട്ടിക പറയുകയാണെങ്കിൽ അത് അവസാനിക്കുന്നില്ല. ദേവന്മാർക്ക്, പൂർവ്വ പിതാക്കൾക്ക്, ഋഷിമാർക്ക്, മൃഗങ്ങളോടും മൊത്തത്തിൽ സമൂഹത്തോടും നമ്മൾ കടപ്പാടുണ്ട്. എന്നാൽ ഭക്തിയുത സേവനം ചെയ്യുന്നതോടുകൂടി ഈ കടപ്പാടുകൾ എല്ലാം ഉപേക്ഷിക്കുന്നു. കാരണം നമ്മൾ ഇതെല്ലാം ആരാണ് തന്നത്? ആ ഭഗവാനാണ് തന്നിരിക്കുന്നത്. ആ ഭഗവാനിൽ ശരണം പ്രാപിച്ചു. അപ്പോൾ ഒരു കടവും ശേഷിക്കുന്നില്ല. നമുക്ക് ഒന്നിലും ഒരു കടപ്പാടില്ല. ഭക്തിയുത സേവനം ചെയ്യുകയാണ്. ഭഗവാനിൽ ശരണം പ്രാപിക്കുന്ന ഒരുവന് പിന്നെ ഒരു കടവും ശേഷിക്കുന്നില്ല. എന്താണ് ഈ ശ്ലോകം? 18.66 ഭഗവത്ഗീതയിലെ ശ്ലോകം. അതാണ് ഭഗവാൻ പറയുന്നത്. എന്താണ്? എന്നെ ആശ്രയിക്കുക, ഞാൻ നിങ്ങളെ എപ്പോഴും സംരക്ഷിക്കും. എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ച് എന്നിൽ അഭയം തേടുക, എല്ലാ പാപങ്ങളിൽ നിന്നും നിന്നെ രക്ഷിക്കാമെന്ന് ഞാൻ ഉറപ്പ് തരുന്നു. ഭഗവാൻ തരുന്ന ഉറപ്പാണ്. അപ്പൊ ഭഗവാന് ആത്മാർപ്പണം ചെയ്യുക, പിന്നീട് മറ്റു കടമകൾ നിറവേറ്റാൻ സാധിക്കുകയില്ലല്ലോ എന്ന് ചിന്തിക്കാം. പക്ഷെ ഭഗവാൻ ആവർത്തിച്ചു പറയുന്നു, സംശയിക്കേണ്ട, മറ്റു പ്രവർത്തനം എല്ലാം ഉപേക്ഷിച്ച് നിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റ് ഞാൻ നിനക്ക് പൂർണ്ണ സംരക്ഷണം തരും. ഭഗവാൻ തരുന്ന ആ ഒരു ഉറപ്പാണ് നമ്മുടെ കയ്യിലുള്ളത്. ആ ഒരു ഉറപ്പുള്ളപ്പോൾ പിന്നെ എന്താണ് നമുക്ക് ആവശ്യം? അഗസ്ത്യ സംഹിതയിൽ പറയുന്നു. അഗസ്ത്യ സംഹിതയിൽ എന്താ പറയുന്നത്? 69ാമത്തെ പേജില് അവസാനത്തെ പാരഗ്രാഫ്. ഹരേ കൃഷ്ണ. ഇതാരാ വായിക്കാൻ സാധിക്കുന്ന? വേറെ മാതാജിമാരാരെങ്കിലും വായിക്കാമോ? പാർവതി മാതാജി വായിച്ചു.
കൂടുതൽ തെളിവുകൾ അഗസ്ത്യ സംഹിതയിലുണ്ട്. വേദഗ്രന്ഥങ്ങളിലെ ക്രമീകരണ തത്വങ്ങൾ ഒന്നും ജീവൻമുക്തന്മാർക്ക് ബാധകമല്ലാത്തതുപോലെ മതാനുഷ്ഠാന തത്വങ്ങൾ ഒന്നും തന്നെ ശ്രീരാമചന്ദ്രന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും ബാധകമല്ല. മറ്റു തരത്തിൽ പറഞ്ഞാൽ ശ്രീരാമന്റെയോ ശ്രീകൃഷ്ണന്റെയോ ഭക്തന്മാർ മുക്താത്മാക്കളാണ്. അതിനാൽ അവർ വേദങ്ങളിൽ പറയുന്ന അനുഷ്ഠാന ക്രമങ്ങൾ പാലിക്കേണ്ടതില്ല. ശ്രീമദ് ഭാഗവതത്തിൽ 11:5-42 കരഭാജന മുനി നിമി മഹാരാജാവിനോട് പറയുന്നു, രാജൻ അർദ്ധദൈവങ്ങളെ ആരാധിക്കുന്നത് ഉപേക്ഷിച്ചിട്ട് ശക്തി മുഴുവൻ ഭഗവാൻ കൃഷ്ണനിൽ ഭക്തിയുത സേവനം നടത്തുന്നതിന് കേന്ദ്രീകരിക്കുന്നവൻ ഭഗവാന് ഏറ്റവും പ്രിയങ്കരനാണ്. അങ്ങനെയിരിക്കെ അബദ്ധവശാലോ യാദൃച്ഛികമായോ അയാൾ നിഷിദ്ധ കർമ്മങ്ങൾ വല്ലതും ചെയ്തു പോയാൽ തന്നെ അതിന് പ്രായശ്ചിത്തമോ ശുദ്ധീകർമ്മങ്ങളോ ചെയ്യേണ്ടതില്ല. ഹൃദയത്തിൽ ഭഗവാൻ കുടികൊള്ളുന്നത് കൊണ്ട് ഭക്തന്റെ യാദൃശ്ചികമായ തെറ്റ് അദ്ദേഹം കാരുണ്യപൂർവ്വം ക്ഷമിക്കുകയും തിരുത്തുകയും ചെയ്തുകൊള്ളും. ഭഗവാൻ കൃഷ്ണൻ തന്റെ ഭക്തന്മാരുടെ കാര്യത്തിൽ സവിശേഷ താല്പര്യം കാണിക്കുമെന്നും ഭക്തന്മാരുടെ പതനത്തിന് ഇടയാക്കുന്നതൊന്നും സംഭവിക്കുകയില്ലെന്നും ഭഗവത്ഗീതയിൽ പലവട്ടം ഉറപ്പിച്ചു പറയുന്നുണ്ട്. ഭഗവാൻ സദാ അവരെ കാത്തുകൊള്ളും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അഗസ്ത്യ സംഹിതയിൽ പറയുന്നു, മോചിതനായ വ്യക്തിക്ക് ആചാരങ്ങൾ ആവശ്യമില്ല. ഒരു ആചാരങ്ങളും ഈ ശ്രീരാമചന്ദ്രന്റെ സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് ആചാരങ്ങളും മതാനുഷ്ഠാന തത്വങ്ങളൊന്നും ബാധിക്കുന്നില്ല. അപ്പം ഈ ഭക്തന്മാര് മുക്താത്മാക്കളാണ്. അത് അടുത്തത് കർദമ മുനി, കരഭാജന മുനി നിമി മഹാരാജാവിനോട് പറയുന്നു, നമ്മൾ മറ്റു ദേവന്മാരെ ഒന്നും ആരാധിക്കേണ്ട, അതെല്ലാം ഉപേക്ഷിക്കാം, ഭഗവാനിൽ തന്നെ കേന്ദ്രീകരിക്കുക, ഭഗവാന് ഭക്തിയുത സേവനം നടത്തുക. അങ്ങനെ നമ്മൾ ഭഗവാന് പ്രിയങ്കരനായി കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും തെറ്റ് മനുഷ്യ സഹിതമാണല്ലേ, യാദൃശികമായിട്ടും എല്ലാം നമ്മൾ ചെറിയ ചെറിയ തെറ്റുകൾ ചെയ്യും. തെറ്റ് ചെയ്യുമ്പോൾ അതിന് പ്രായച്ചിത്തമോ ശുദ്ധീകരണത്തിന് വേണ്ടി ഒന്നും നമ്മൾ ചെയ്യണ്ട. കാരണം നമ്മളുടെ ഉള്ളില് ഭഗവാൻ പരമാത്മാവായിട്ട് ഇരിപ്പുണ്ട്. ആ ഭഗവാൻ അറിയാം നമ്മൾ മനഃപൂർവ്വം ചെയ്തതാണോ അറിയാതെ ചെയ്ത തെറ്റാണോ, ആ ഭഗവാൻ നമ്മളോട് ക്ഷമിക്കും, നമ്മളെ തിരുത്തും. അപ്പൊ ആ ഭഗവാൻ തന്റെ ഭക്തരുടെ കാര്യത്തിൽ അത്രയും താല്പര്യം കാണിക്കും. ബാക്കിയുള്ളവരുടെ അടുത്ത് എല്ലാവരുടെയും ഉള്ളില് പരമാത്മാവുണ്ട്. അപ്പൊ എല്ലാവരുടെയും ഉള്ളിലുള്ള പരമാത്മാവ് ഭക്തന്മാരല്ലാത്തവരുടെ ഉള്ളിലുള്ള പരമാത്മാവ് എല്ലാം വീക്ഷിച്ചുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. അങ്ങോട്ട് നിർദ്ദേശങ്ങളൊന്നും കൊടുക്കാറില്ല, എല്ലാം കണ്ടുകൊണ്ടിരിക്കും. ചെയ്യുന്ന കർമ്മം അനുസരിച്ച് അടുത്ത ശരീരം ഏതാണ് എന്ന് ഡിസൈഡ് ചെയ്യും. അങ്ങനെ ഭൗതിക പ്രകൃതിക്ക് നിർദ്ദേശം കൊടുത്ത് അതിനുള്ള ശരീരം കൊടുക്കും. എന്നാൽ ഭക്തന്മാരുടെ ഹൃദയത്തിൽ പരമാത്മാവ് നമ്മളെ നയിക്കും. ആ ഭക്തന്മാരുടെ ഹൃദയത്തിൽ നമ്മൾ എന്ത് തെറ്റ് ചെയ്താൽ പോലും ഭഗവാൻ നമ്മളെ തിരുത്തും, നമ്മളോട് ക്ഷമിക്കും. അതിനു വേണ്ടി പ്രത്യേകിച്ച് നമ്മള് ഒരു പ്രായച്ചിത്തവും ചെയ്യണ്ട. അതായത് ഒരു മരം, ആ മരത്തില് ഇലകള് പൊഴിഞ്ഞു വീഴുന്നു. അപ്പൊ ഇല പൊഴിഞ്ഞു വീഴുന്ന ആ ഇല എവിടെയാണ് വീഴുന്നത്? ആ മരത്തിന്റെ ചോട്ടിലാണ് മരത്തിലുള്ള പൊഴിഞ്ഞു വീഴുന്ന ഇല. ആ മരത്തിന്റെ ചോട്ടിൽ വീഴുന്ന ഇല കുറെ ഇങ്ങനെ കിടന്ന് അഴുകി അവസാനം അതിന് തന്നെ വളമായി മാറുകയാണ്. അപ്പോ നമ്മൾ ആക്സിഡന്റലി ഏതെങ്കിലും രീതിയിൽ നമ്മള് ഭക്തിയിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ സംഭവിച്ചാൽ, യാദൃശികമായിട്ടുള്ള തെറ്റ് ചെയ്താലും എന്ത് ചെയ്താൽ മതി? കൂടുതൽ നാമം ജപിക്കുക, കൂടുതൽ ഭക്തിയുത സേവനം വീണ്ടും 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 നമ്മൾ ചെയ്യുക, അത്രേ ചെയ്യേണ്ടതുള്ളൂ. അല്ലാതെ ഇതിന് പ്രായച്ചിത്തമായിട്ട് ആ പൂജ ഈ പൂജ അങ്ങനെ ഒന്നും ചെയ്യണ്ട. നമ്മൾ ഭക്തിയുത സേവനം വീണ്ടും കൂടുതൽ ചെയ്യുന്നതോടുകൂടി തിരിച്ച് നമ്മൾ എവിടെയായിരുന്നു നിന്ന് ആ ലെവലിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. കഴിവതും വൈഷ്ണവ അപരാധം അത് നമ്മളെ തിരിച്ചു കൊണ്ടുവരാൻ ഭയങ്കര പ്രയാസമാണ്. എന്നാൽ അല്ലാത്ത പാപങ്ങൾ, നമ്മളുടെ ഇന്ദ്രിയങ്ങൾ ഒക്കെ ചിലപ്പോ നമ്മളുടെ കൈവിട്ടു പോവുകയോ അങ്ങനെയുള്ള രീതിയിൽ വരുമ്പോ നമ്മൾ തെറ്റ് അറിയാതെ ചെയ്താലും, നമ്മൾ തന്നെ അറിയാതെ എന്തെല്ലാം തെറ്റ് ചെയ്യുന്നു. എത്ര പ്രാണികളെ നമ്മൾ ഓരോ ദിവസവും നമ്മൾ പോലും അറിയാതെ എത്രയോ പ്രാണികൾ നമ്മളുടെ കൈയാൽ വധിക്കപ്പെടുന്നുണ്ട്. അപ്പൊ അതെല്ലാം ഭഗവാൻ പൊറുക്കും. കാരണം ഭഗവാൻ അറിയാം അത് കുറെ നമ്മളുടെ കൺട്രോളിലല്ല. അങ്ങനെ ചെയ്യുമ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും നാമം ജപിക്കുക, എപ്പോഴും ഭഗവാനെ സ്മരിക്കുക. അപ്പൊ ഭഗവാൻ ഒരിക്കലും തന്റെ ഭക്തനെ കൈവരികയില്ല. ഭഗവാൻ പ്രത്യേക താല്പര്യമാണ് തന്റെ ഭക്തന്മാരോട്. അപ്പൊ ഭഗവാൻ ആ ഭക്തന് വേണ്ടതെല്ലാം
തിരിച്ച് ഭഗവാന്റെ അടുത്ത് എത്താനുള്ള രീതിയിലെല്ലാം ചെയ്തു കൊടുക്കും. അത്രയും ശക്തിയാണ് നമ്മളുടെ നാമജപത്തിനും നമ്മളുടെ ഭക്തിയുത സേവനത്തിനും. അപ്പൊ ഇത് ഒരു ഭക്തിയുത സേവനത്തിന്റെ ആ ഒരു ശക്തി ഏത് മനുഷ്യനാണേലും, ഇപ്പം പണ്ട് നമ്മുടെ ചൈതന്യ മഹാപ്രഭു ഉള്ള സമയത്ത് ഗദാധർ പണ്ഡിറ്റ് അല്ല, വേറൊരു ഭക്തനാണ് ഗദാധർ ദാസ്. അദ്ദേഹമാണെങ്കിൽ ഇങ്ങനെ പബ്ലിക്കായിട്ട് ആ സമയത്ത് മുഗൾസ് ഭരിച്ചുകൊണ്ടിരുന്ന സമയമാണ്, നവാബ് ഹുസൈനൊക്കെ ഭരിച്ചുകൊണ്ടിരുന്ന ആ ഒരു കാലഘട്ടം വെസ്റ്റ് ബംഗാളില്. അപ്പോ ഉറക്ക കീർത്തനം ചൊല്ലിക്കൊണ്ടിരിക്കും പബ്ലിക് പ്ലേസിൽ. അത് ആ ഖാസിയുടെ വീടിന്റെ അടുത്താണ്, അവരുടെ ആ കൊട്ടാരത്തിന്റെ അടുത്തായിട്ടാണ്. അപ്പൊ ഖാസി ദേഷ്യം വന്നിട്ട് ഇത് നിർത്താനായിട്ട്, ഈ നാമജപവും ഇവരുടെ കീർത്തനം എല്ലാം നിർത്താനായിട്ട് ദേഷ്യം വന്ന ഇറങ്ങി വരും. ഇറങ്ങി വന്ന് ഗദാധർ ദാസിനെ കാണുമ്പോ എന്തോ ഒന്നും പറയാൻ തോന്നിയില്ല, അദ്ദേഹത്തിന്റെ അടുത്ത് വഴക്ക് പറയാനോ ഒന്നും തോന്നിയില്ല. ഉടനെ ഈ ഖാസി പറയും, ഓ മഹർഷി, ഒന്ന് നിർത്തോ ഈ കീർത്തനം, നിങ്ങൾക്ക് കീർത്തനം ചെയ്യണമെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലത്ത് പോയി കീർത്തനം ചെയ്യൂ, ഇവിടെ നിന്ന് ചെയ്യല്ലേ. അപ്പൊ ഗദാധർ ദാസ് പറയും, ശരി ഞങ്ങൾ പോകാം, പക്ഷെ അങ്ങ് ഒരു വട്ട ഹരിയുടെ നാമം ചൊല്ലാമോ, എന്നാ ഞങ്ങൾ അങ്ങ് പൊയ്ക്കോളാം എന്ന് പറയും. അപ്പൊ കാസിക്ക് ദേഷ്യം വരുന്നുണ്ട്, എന്നാലും അദ്ദേഹത്തിന്റെ അടുത്ത് ഇങ്ങനെ ദേഷിച്ച് സംസാരിക്കാൻ പറ്റാത്തത് കൊണ്ട് പറയും, എനിക്ക് ഇന്ന് പറയാൻ പറ്റില്ല, നാളെ മുതൽ ഞാൻ ഹരിയുടെ നാമം ചൊല്ലാം, നാളെ മുതൽ ഞാൻ ഹരിയുടെ നാമം ചൊല്ലാം. ഹരി എന്നൊരു വാക്ക് പറഞ്ഞു. അപ്പോഴത്തേക്കും ഗദാധർ ദാസ് പറയും, ഹരി ബോൽ, നിങ്ങള് ഹരിയുടെ നാമം ചൊല്ലിക്കഴിഞ്ഞു, ഇനി കുഴപ്പമില്ല. അപ്പൊ ഒരു തവണ നാമം, ആ ഹരിയുടെ നാമം ചൊല്ലിയാൽ അവിടെ ഭക്തി മുളയിട്ട് കഴിഞ്ഞു, ആ അജ്ഞാതമായിട്ടുള്ള ആ ഒരു സുകൃതി വന്നു കഴിഞ്ഞു. ആ ഹരി നാമത്തിന് അത്രയും ശക്തിയാണ്. ഭക്തി എന്ന് പറയുന്ന അത്രയും ശുദ്ധമാണ്. നമ്മളൊരു ചെറിയ ഒരു അംശം ഭക്തിയുത സേവനം ചെയ്താൽ തന്നെ ലക്ഷക്കണക്കിന് ജന്മത്തിൽ നിന്ന് തന്നെ നമുക്ക് രക്ഷ നേടാൻ സാധിക്കും. ഭക്തിയില് നമ്മൾ ചുമ്മാ തന്നെ ആരെങ്കിലും കാണുമ്പോ ഹരേ കൃഷ്ണ എന്ന് പറയുമ്പോ, അപ്പൊ ഭക്തി ഇല്ലാത്തവര് കളിയാക്കി ഹരേ കൃഷ്ണ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കും. പക്ഷെ അവർ ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞില്ലേ, അവർ എത്ര ജന്മങ്ങളിൽ നിന്ന് അവർക്ക് മുക്തി ലഭിച്ചത് അവരറിയുന്നില്ല. ചിലപ്പോ എപ്പോഴേലും അവര് ഈ ജന്മം അല്ലെങ്കിൽ ഇനി വരുന്ന ജന്മത്തിൽ എപ്പോഴേലും അവർ തീർച്ചയായിട്ടും ഭക്തിയില് കടക്കും. അത്രയും ശക്തിയും അത്രയും ശുദ്ധവുമാണ് നമ്മുടെ ഭക്തിയുത സേവനം. ഇപ്പൊ അധ്യായം 3 ഭക്തിയുത സേവനം സ്വീകരിക്കാനുള്ള യോഗ്യത. ഇപ്പൊ ഭക്തി എന്ന് പറയുമ്പോൾ നമുക്ക് ഭഗവാനോടുള്ള ആകർഷണം, ഒരു ഭക്തന്റെ കാരുണ്യം കൊണ്ടാണ് നമുക്ക് ഇത് ലഭിക്കുന്നത്. നമ്മൾ കണ്ടില്ലേ, വൈദ്യസാധന ഭക്തി തുടങ്ങുന്നത് എങ്ങനെയാണ്? ആ ഭക്തനുമായിട്ടുള്ള സമ്പർക്കം, ആ ഭക്തന്റെ കാരുണ്യം കൊണ്ട്. അത് ഏത് ഭക്തൻ വേണേലും ആകാം, സീനിയർ ആയിട്ടുള്ള വൈഷ്ണവൻ വേണ്ട, തുടക്കക്കാരന് വേണേലും നമ്മൾ ഒരു വാട്സപ്പ് മെസ്സേജ് മതി. അപ്പൊ ആ ഒരു ചെറിയ ഒരു ഭക്തനിൽ നിന്ന് കിട്ടുന്ന ആ ഒരു കാരുണ്യം കൊണ്ട് തന്നെ നമുക്ക് ഭക്തിയിൽ കടക്കാൻ സാധിക്കും. അപ്പൊ ആ ഒരു ആകർഷണമാണ് ഭക്തി സേവനം ആരംഭിക്കുന്നതിന് മുൻപുള്ള വ്യവസ്ഥ, നമുക്ക് ഭക്തി ചെയ്യാനുള്ള ആകർഷണം. വൈദ്യസാധന ഭക്തിയുടെ പുരോഗതി ഒരാളെ നിലവാരത്തെ ആശ്രയിച്ചിരിക്കുന്നു. അപ്പൊ നമുക്ക് എത്രമാത്രം ജ്ഞാനമുണ്ട്, എത്രമാത്രം വിശ്വാസമുണ്ട്, അതനുസരിച്ചാണ് നമ്മൾ പുരോഗമിക്കുന്നത്. സാധന ഭക്തിയില് പുരോഗമനം. കൃഷ്ണനെ സേവിക്കാനുള്ള പ്രത്യേകം ആഗ്രഹമുള്ളപ്പോൾ ഒരാൾ ജീവിതത്തെക്കുറിച്ചുള്ള ശാരീരിക സങ്കല്പത്തിൽ നിന്ന് മുക്തനാകുമ്പോൾ അവൻ ശുദ്ധമായ ഭക്തി സേവനം പരിശീലിക്കാൻ യോഗ്യനാണ്. അപ്പൊ മുക്തി, ഭുക്തി ഈ രണ്ടിലും ആഗ്രഹം ഇല്ലാതാകുമ്പോൾ നമ്മൾ ശുദ്ധ ഭക്തി സേവനം ശീലിക്കാൻ യോഗ്യനാണ്. 5ാമത്തെ അധ്യായത്തിൽ എന്താണ് നമ്മളിപ്പോ കണ്ടത്? ശുദ്ധമായ സേവനം സ്വയം പര്യാപ്തവും അനിവാര്യവുമാണ്. അത് സ്വയം ഒന്നിനെയും അത് ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. ഭക്തി സേവനം നമ്മളുടെ ജന്മം, നമ്മളുടെ ശുദ്ധീകരണ പ്രക്രിയയോ വർണ്ണാശ്രമ ധർമ്മത്തെയോ ഒന്നിനെയും ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. ഏത് ജന്മം വേണേലും എടുത്തോട്ടെ, ഏത് കുലത്തിൽ പിറന്നാലും അവന് ഭക്തി ചെയ്യാൻ സാധിക്കും. ഭക്തിയിലുള്ള ആ ഒരു ആഗ്രഹം ഉണ്ടായാൽ മാത്രം മതി. പൊതുവെ സ്വയം തിരിച്ചറിവ് പരിശീലിക്കാൻ ഒരാൾക്ക് ധാരാളം പ്രാഥമിക യോഗ്യതകൾ ഉണ്ടായിരിക്കണം. ഉദാഹരണത്തിന് ജനനം. ബ്രാഹ്മണനാവണമെങ്കിൽ ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചാലേ അവൻ ആ ഒരു യോഗ്യത കിട്ടുകയുള്ളൂ. വൈദിക ആചാരങ്ങളിലൂടെ ശുദ്ധീകരിക്കണം. ഇപ്പൊ ശുദ്ധീകരണ പ്രക്രിയകൾ ചെയ്താലേ അവൻ ശുദ്ധനാവുകയുള്ളൂ. പക്ഷെ ഭക്തി ചെയ്താൽ തന്നെ നമ്മൾ ശുദ്ധരായി കഴിഞ്ഞു. വർണ്ണാശ്രമ ധർമ്മം പിന്തുടരണം. ഈ വക കാര്യങ്ങളൊന്നും, മുകളിൽ പറഞ്ഞ 3 മുൻവ്യവസ്ഥകളിൽ ഒന്നിനെയും ആശ്രയിക്കുന്നതല്ല ഭക്തി. ഭക്തി ഒന്നിനെയും ആശ്രയിക്കുന്നില്ല. ഭക്തി സേവനമാണ് ഒരു ജീവിയുടെ ഭരണഘടനാപരമായ സ്ഥാനം.
അതാണ് സവൈ പുംസാം പരോധർമ്മോ യഥോ ഭക്തി രഥോക്ഷജേ. അപ്പൊ ഏതൊരു മനുഷ്യനും പൂർണ്ണത നേടുക എന്ന് പറഞ്ഞാൽ അധോക്ഷജനിൽ ശരണം പ്രാപിക്കുക. ഒരു മനുഷ്യ ജന്മം എന്നാലേ പൂർണ്ണതയാകത്തുള്ളൂ. അപ്പൊ ഏതൊരു ജീവിയുടെയും ഭരണഘടനാപരമായ സ്ഥാനമാണ് ഭക്തി സേവനം. അതിനാൽ ഭക്തിയുടെ പ്രക്രിയയിൽ ഭക്തർക്കുള്ള യോഗ്യത ജനനം, ജാതി, സമൂഹം, മറ്റു പ്രക്രിയകൾ എന്നിവയിൽ നിന്ന് സ്വതന്ത്രമാണ്. അപ്പൊ ഇതാണ് നമ്മളുടെ ഇന്നത്തെ അധ്യായം. 5-ാമത്തെ അധ്യായത്തിൽ നമ്മൾ എന്താണ് പറഞ്ഞത്? 5-ാമത്തെ അധ്യായത്തില് ഭക്തി സേവനം പരിശുദ്ധി, അത് ജനനത്തെ ആശ്രയിക്കുന്നില്ല, വൈദിക ആചാരങ്ങളിലൂടെ ശുദ്ധീകരണം ആശ്രയിക്കുന്നില്ല, വർണ്ണാശ്രമ ധർമ്മത്തെ ആശ്രയിക്കുന്നില്ല. അപ്പൊ ഇതൊന്നിനെയും ആശ്രയിക്കാത്തതാണ് ഭക്തി സേവനം. ഈ 3 മുൻവ്യവസ്ഥകളൊന്നും ഭക്തി സേവനത്തിന് വേണ്ട. അപ്പൊ ജനനത്തെ നമ്മൾ ഒരുപാട് ഉദാഹരണം കണ്ടു അല്ലെ? ഏത് കുലത്തിൽ ജനിച്ചാലും ചണ്ടാലനായാൽ പോലും, ഏത് മനുഷ്യ ശരീരമല്ല മൃഗത്തിന്റെ ശരീരമാണെങ്കിൽ പോലും, ഗജേന്ദ്രൻ, ഹനുമാൻ, അതുപോലെ ഇതാണ് ജഡായു, എത്ര ഉദാഹരണങ്ങൾ നമുക്ക് പറയാം. പ്രായം ഒരു വ്യവസ്ഥയല്ല. പ്രഹ്ലാദൻ എത്ര പ്രായത്തിലാണ് ഭക്തി ചെയ്യുന്നത്? പിന്നെ ധ്രുവൻ. അപ്പൊ പ്രായം, നമ്മളുടെ സൗന്ദര്യം, നമ്മുടെ സമ്പത്ത്, ഇതൊന്നും നോക്കിയല്ല ഭക്തി ചെയ്യുക എന്ന് പറയുന്നത്. അപ്പൊ വൈദിക ആചാരങ്ങളിലൂടെ നമ്മൾ വീണു പോയാലും ഇങ്ങനെ ആചാര പ്രക്രിയകൾ ഒന്നും ചെയ്യണ്ട. എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഭക്തിയുത സേവനം തന്നെ ചെയ്താൽ മതി. മറ്റൊന്നിനെയും ആശ്രയിക്കുന്നില്ല. ശുദ്ധീകരണ പ്രക്രിയ ഒന്നും ചെയ്യേണ്ടി വരുന്നില്ല. വർണ്ണാശ്രമ ധർമ്മത്തെ, നമ്മളുടെ കടമകൾ, നമ്മൾ ആരെയും കടമപ്പെട്ടിട്ടില്ല. ഭഗവാന് ശരണം പ്രാപിച്ചവർ പിന്നെ മറ്റൊന്നും ചെയ്തില്ല. മറ്റു കടമൊന്നും ശേഷിക്കുന്നില്ല. ആ കടപ്പാടൊന്നും മറ്റാരിലുമില്ല. നമ്മൾ ഭഗവാന് ശരണം പ്രാപിച്ചാൽ മതി. ആ കടപ്പാടിന്റെ പട്ടിക തന്നെ അവിടെ നമ്മളെ ബാധിക്കുകയില്ല. ഒരു കടവും ശേഷിക്കുന്നില്ല ഭഗവാന് സമർപ്പണം ചെയ്തു കഴിഞ്ഞാൽ. നമ്മൾ ചെയ്യാനുള്ളത് ഒന്നേ ഉള്ളൂ, കൂടുതൽ നാമം ജപിക്കുക, കൂടുതൽ ഭക്തിയുത സേവനം ചെയ്യുക. ഭക്തിയുത സേവനം ചെയ്യുന്നതോടുകൂടി നമ്മൾ ശുദ്ധീകരിക്കപ്പെടുകയാണ്. ബ്രാഹ്മണനേക്കാളും വലിയ സ്ഥാനത്തിൽ നമ്മൾ എത്തുകയാണ്. വൈഷ്ണവ ആ ഒരു സ്റ്റാൻഡേർഡിലേക്ക് നമ്മൾ സാധന ചെയ്ത് ഉയരാൻ സാധിക്കും. അതാണ് നമ്മളുടെ ഇന്നത്തെ അധ്യായം.